Rama Hare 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 Krishna Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna Krishna Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna Krishna Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna Krishna Hare Krishna, Sri Radha Govind Mandir ISKCON ബാംഗ്ലൂരിന്റെ ശ്രീമദ് ഭാരതം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. നമ്മുടെ പരമ്പരയിലെ ആചാര്യനായിട്ടുള്ള ശ്രീ മാധവേന്ദ്രപുരിയുടെ തിരോഭാവ ദിനമാണ്. ഭഗവാന്റെ നിത്യലീലയിലേക്ക് തിരിച്ചു പോയിട്ടുള്ള സുദിനമാണ്, തിഥിയാണ്. അതുകൊണ്ട് നമുക്കിന്ന് ചൈതന്യ ചരിതാമൃതത്തിൽ നിന്നും ശ്രീ ചൈതന്യ ചരിതാമൃതം മധ്യലീലയിലെ 4ാമത്തെ അധ്യായത്തിലെ ശ്രീ മാധവേന്ദ്രപുരിയുടെ ഭക്തിത സേവനത്തെ കുറിച്ച് പറഞ്ഞു. നമ്മൾ അത് കഴിഞ്ഞ വർഷം ഗൗരപൂർണിമയോടനുബന്ധിച്ച് നമ്മൾ ഇതൊക്കെ വായിച്ചിട്ടുള്ളതാണ് അല്ലെ. എന്നാൽ ഇന്ന് ഇങ്ങനത്തെ തിഥിയിലെ ആ ആചാര്യനെ കുറിച്ച് നമ്മൾ ഓർക്കണം. അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ ദിവസം മാധവേന്ദ്രപുരിയെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ വേഗത്തിൽ നോക്കുക. ആരും ഏകാദശി ഒന്നും ബ്രേക്ക് ചെയ്തിട്ടുണ്ടാവില്ലെന്ന് വിചാരിക്കുന്നു. 9 മണിക്കാണ് ഇന്നലെ ഓർമ്മിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് ഏകാദശി ബ്രേക്ക് ചെയ്യുന്നവരെ മാധവേന്ദ്രപുരിയുടെ ഭഗവാനും മാധവേന്ദ്രപുരിയും തമ്മിലുള്ള അതീന്ദ്രിയമായിട്ടുള്ള ലീലകളെ കുറിച്ചുള്ള ഭാഗങ്ങൾ ചൈതന്യ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി വളരെ മനോഹരമായിട്ട് ചൈതന്യ ചരിതാമൃതത്തിൽ വിവരിച്ചിരിക്കുന്നു. അതിനെ കുറിച്ചിട്ട് നമുക്ക് നോക്കാം വേഗത്തില്. ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സുപദാന്തി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ സപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ വാഞ്ചകൽപതരൂപശ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാനമാമി ഭക്തശക്തി നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമ പ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരക്ഷൻ നമോ വിഷ്ണുപാദായ കൃഷ്ണ പൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ വിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരിചന്ദ്രായ രാധികായ ദദാലേ കൃഷ്ണായ കൃഷ്ണ തദ്ഭക്തായ നമോ നമഃ. ശ്രീല പ്രഭുപാദിക്ക് ജയ ഗുരു മഹാരാജ് ജയ്. നിതായ ഗുരു പ്രേമാനന്ദേ ഹരേ ഹരേ കൃഷ്ണ. ദേഹബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ശ്രീമദ്ഭാഗവതം. ശ്രീ മാധവേന്ദ്രപുരി की जय.
അപ്പൊ നമുക്ക് ഇതാണ് മാധവേന്ദ്രപുരി. എന്താണ് ചെയ്യുന്നത്? മാധവേന്ദ്രപുരിക്ക് സശാൽ ഗോപാൽ വൃന്ദാവനത്തിലെ ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ നേരിട്ട് പാല് കൊണ്ടു കൊടുക്കുന്നു മാധവേന്ദ്രപുരിക്കായിട്ട് കുടിക്കാൻ. അപ്പൊ നമുക്ക് ആ ലീലകളെ കുറിച്ചിട്ടൊക്കെ മനോഹരമായിട്ട് കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറയുന്നുണ്ട്. നമുക്കത് നോക്കാം. അപ്പൊ സോറി, ഇന്ന് എല്ലാവരും ക്ഷമിക്കുക, ഇന്ന് ശ്ലോകം ചൊല്ലലുണ്ടാവില്ല. ഓക്കെ. അപ്പോ നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് ചൈതന്യ ചരിതാമൃതത്തിൽ മാധവേന്ദ്രപുരിയെ കുറിച്ച് പറയുന്ന ആദ്യത്തെ ശ്ലോകം നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് ചൊല്ലാം. ഓക്കെ. ഹരേ കൃഷ്ണ. സ്ക്രീന് കാണാലോ അല്ലേ? ഹരേ കൃഷ്ണ. കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. ക്ലിയർ ആണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്മൈ ദാതും ചോരയൻ ക്ഷീരഭാണ്ഡം ഗോപീനാഥാ ക്ഷീരചോരാഭിദോഭൂത് ശ്രീഗോപാല പ്രാദുരാസീദ്വശസ്സൻ യത്പ്രേംനാഥം മാധവേന്ദ്രം നതോസ്മി. യസ്മൈ ദാതും ചോരയൻ ക്ഷീരഭാണ്ഡം ഗോപീനാഥാ ക്ഷീരചോരാഭിദോഭൂത് ശ്രീഗോപാല പ്രാദുരാസീദ്വശസ്സൻ യത്പ്രേംനാഥം മാധവേന്ദ്രം നതോസ്മി. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്മൈ ദാതും ചോരയൻ ക്ഷീരഭാണ്ഡം ഗോപീനാഥാ ക്ഷീരചോരാഭിദൂതാത് ശ്രീഗോപാല പ്രാദുരാസീദ്വശസ്സൻ പ്രേംനാഥം മാധവേന്ദ്രം നതോസ്മി. യസ്മൈ ദാതും ചോരയൻ ക്ഷീരഭാണ്ഡം ഗോപിനാഥാ ക്ഷീരചോരാഭിദോഭൂത് ശ്രീഗോപാല പ്രാദുരാസീദ്വശസ്സൻ യത്പ്രേംനാഥം മാധവേന്ദ്രം നതോസ്മി. അപ്പൊ നാളെ നമുക്ക് ഭാഗവത്തിലെ ശ്ലോകം എല്ലാവർക്കും ചൊല്ലാം. അപ്പൊ ഇന്ന് എന്താ പറയാ, നമുക്ക് ഇത് വേഗത്തിൽ എടുത്തു തീർക്കാം കേട്ടോ. അതുകൊണ്ട് എല്ലാവർക്കും ഓരോരോ ആൾക്കാർക്ക് നമുക്ക് തീരില്ല. 200-ലേറെ ശ്ലോകങ്ങളുണ്ട്. നമുക്ക് വേഗത്തിൽ ഇത് വായിച്ചു പോവാൻ വേഗം കേട്ടോ. ഓക്കെ. ഇതിന്റെ വിവർത്തനം നമുക്ക് നോക്കാം. ആർക്ക് വേണ്ടി പാൽപായസം മോഷ്ടിച്ചതിനാണോ ഗോപിനാഥ വിഗ്രഹം ക്ഷീരചോര ഗോപിനാഥൻ എന്ന് പ്രശസ്തനായത്? ആ മാധവേന്ദ്രപുരിയെ ഞാൻ സാദരം പ്രണമിക്കുന്നു. ആ മാധവേന്ദ്രപുരിയുടെ പ്രേമഭക്തിയിൽ സന്തുഷ്ടനായ ഗോവർദ്ധനത്തിലെ ഗോപാല വിഗ്രഹം ജനങ്ങൾക്ക് ദർശനം വരും. അപ്പോ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി മാധവേന്ദ്രപുരിക്ക് പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ആ ലീലകളെ കുറിച്ച് വിവരിക്കുകയാണ് അല്ലെ. എന്താ പറയുന്നത്? ഭഗവാൻ ആർക്ക് വേണ്ടിയിട്ടാണോ പാൽപായസം മോഷ്ടിച്ചത് അല്ലെ? പൂജാരി അവിടെ 12 കലങ്ങളിലായിട്ട് അവിടെ പാൽപായസം കീർ കൊണ്ടുവയ്ക്കുകയും അല്ലെ, ഭഗവാൻ അതിലൊന്നെടുത്തിട്ട് തന്റെ ഭക്തന് വേണ്ടിയിട്ട് മാറ്റിവെക്കുകയും ചെയ്തു അല്ലെ. അപ്പൊ ആ ലീലകളെ കുറിച്ചൊക്കെ നമുക്ക് വരുന്ന ഭാഗങ്ങളിൽ പഠിക്കാം. അപ്പോ ഇതിന്റെ ഫലശ്രുതിയെ കുറിച്ച് പറയുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് പറയുന്നത് നമുക്ക് ഭക്തിയുത സേവനത്തിൽ പുരോഗമിക്കാനായിട്ട് ഈ ലീലകളെ കുറിച്ച് കേൾക്കേണ്ടതാണെന്ന് ഇവിടെ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറയുന്നു. ഇവിടെ പറയുന്നു, ശ്രീകൃഷ്ണ ചരണേസേയ പ്രേമധന. വിശ്വാസത്തോടും ഭക്തിയോടും കൂടി ഈ വർണ്ണന ശ്രവിക്കുന്ന ഒരുവന് ശ്രീകൃഷ്ണന്റെ ചരണാരവിന്ദങ്ങളിലെ പ്രേമധനം ലഭിക്കും.
വിശ്വാസത്തോടും ഭക്തിയോടും കൂടി ഈ ലീലകളെ കുറിച്ച് കേൾക്കാനായിട്ട് കൃഷ്ണദാസ് കവിരാജ് പുസ്തകം നമുക്കത് വേഗത്തിൽ വായിച്ചു പോവാൻ. ഞാൻ ഒന്നാമത്തതിന്റെ മാത്രം ഭാവാർത്ഥം വായിക്കാം, പിന്നെ വിവർത്തനം മാത്രം വായിച്ചിട്ട്. കൃഷ്ണന്റെ പ്രപൗത്രനായ വ്രജനായിരുന്നു ഈ ഗോപാലമൂർത്തി ആദ്യം പ്രതിഷ്ഠിച്ചെന്ന് ഭക്തി വിനോദ ഠാക്കൂർ കുറിക്കുന്നു. മാധവേന്ദ്രപുരി ഗോപാലനെ വീണ്ടും കണ്ടെടുക്കുകയും ഗോവർദ്ധനഗിരിയുടെ മുകളിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഈ ഗോപാല വിഗ്രഹം വല്ലഭാചാര്യന്റെ പിൻഗാമികളുടെ മേൽനോട്ടത്തിൽ ഇപ്പോഴും നാദദ്വാരയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. വളരെ ആഡംബരപൂർണമായാണ് ഈ ഗോപാല വിഗ്രഹത്തെ അവർ ആരാധിക്കുന്നത്. ഇവിടെ പോകുന്ന ഒരാൾക്ക് കുറഞ്ഞ വിലയ്ക്ക് വിവിധതരം പ്രസാദങ്ങൾ ലഭ്യമാവുകയും ചെയ്യും. ചില പ്രഭുപാദിക്കും. ശ്ലോകം 2. ജയ ജയ ഗൗരചന്ദ്ര ജയ നിത്യാനന്ദ ജയ ദ്വിതചന്ദ്ര ജയ ഗൗര ഭക്തവൃന്ദ. ഗൗരചന്ദ്രനെ എല്ലാ സ്തുതികളും നിത്യാനന്ദ പ്രഭുവിനും അദ്വൈത പ്രഭുവിനും മഹാപ്രഭുവിന്റെ ഭക്തന്മാർക്കും എല്ലാ സ്തുതികളും. നീലാദ്രിഗമന ജഗന്നാഥ ദർശന സാർവഭൗമ ഭട്ടാചാര്യ പ്രഭുരാമിലന ഏ സബലീല പ്രഭുര ദാസ വൃന്ദാവന വിസ്താരി കരിയചന ഉത്തമ വർണ്ണന. മഹാപ്രഭു ജഗന്നാഥപുരിയിലേക്ക് പോവുകയും ജഗന്നാഥ ഭഗവാനെ ദർശിക്കുകയും ചെയ്തു. സർവഭൗമ ഭട്ടാചാര്യമായി അവിടെ നിന്ന് കൂടിക്കാഴ്ച നടത്തി. ഈ ലീലകളെല്ലാം വൃന്ദാവൻ ദാസ് താക്കൂർ ചൈതന്യ ഭാഗവത്തിൽ വിസ്തരിച്ച് വർണ്ണിച്ചിട്ടുണ്ട്. സഹജ വിചിത്ര മധുര ചൈതന്യ വിഹാര വൃന്ദാവന ദാസമുഖേ അമൃതരധാര. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ പ്രവൃത്തികളെല്ലാം പ്രകൃതി അത്ഭുതകരവും മധുരവുമാണ്. വൃന്ദാവന ദാസ് ഠാക്കൂറാൽ വർണ്ണിക്കപ്പെട്ടപ്പോൾ അവ അമൃതവർഷം പോലെയായി തീർന്നു. അതേവ താഹ വർണ്ണില ഹയ പുനരുക്തി ദമ്പകരി വർണ്ണിയതി തൈച്ച നഹി ശക്തി. ഈ സംഭവങ്ങളെല്ലാം മുമ്പേ തന്നെ ശ്രീല വൃന്ദാവൻ ദാസ് ഠാക്കൂർ ഹൃദ്യമായി വിവരിച്ചിട്ടുള്ളതിനാൽ അത് തന്നെ വീണ്ടും ആവർത്തിക്കുകയാണെങ്കിൽ എന്നിൽ അഹങ്കാരം അനാവശ്യമായി വളരുമെന്ന് വളരെ വിനയപൂർവ്വം അറിയിക്കട്ടെ. അതൊരു നല്ല കാര്യമല്ല. അങ്ങനെ വിവരിക്കാനുള്ള ശക്തിയും എനിക്കില്ല. ചൈതന്യമംഗളയ കരിലവർണ്ണന സൂത്രരൂപേ ശൈലീല കരിയ സുജന. ആയതിനാൽ വൃന്ദാവൻ ദാസ് ഠാക്കൂർ ചൈതന്യമംഗളത്തിൽ ഇപ്പോൾ ചൈതന്യ ഭാഗവതം എന്നറിയപ്പെടുന്ന മുമ്പേ തന്നെ വിപുലമായി വിവരിച്ചിട്ടുള്ള ആ സംഭവങ്ങളുടെ ഒരു സംഗ്രഹം മാത്രം ഞാൻ ഇവിടെ അവതരിപ്പിക്കും. ഇവിടെ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി ചൈതന്യ ഭാഗവതത്തിൽ ആദ്യം ചൈതന്യമംഗളം എന്ന പേരിൽ അറിയപ്പെട്ടു, ഇപ്പോൾ ചൈതന്യ ഭാഗവതം എന്ന പേരിൽ അറിയപ്പെടുന്ന വൃന്ദാവൻ ദാസ് ഠാക്കൂർ എഴുതിയിട്ടുള്ള മഹാപ്രഭുവിന്റെയും മാധവേന്ദ്രപുരിയുടെയും ലീലകളുടെ ഒരു ചുരുക്കം മാത്രമാണ് ഇവിടെ വിവരിക്കുന്നത്. താന്റെ സൂത്രയാ ചേതൻഹ ന കൈലവർണ്ണന യഥാ കഥചിത് കരീസേ ലീല കഥന. ചില സംഭവങ്ങൾ അദ്ദേഹം വിപുലമായി വിവരിക്കുന്നതിന് പകരം ചുരുക്കം മാത്രമാണ് നൽകിയിട്ടുള്ളത്. അവ ഈ ഗ്രന്ഥത്തിൽ വിപുലീകരിക്കാൻ ഞാൻ ശ്രമിക്കാം. അതേവ താൻഡ്രപായേ കരി നമസ്കാര താൻഡ്രപായ അപരാധാനഹ അമാര. ആയതിനാൽ ഞാൻ വൃന്ദാവൻ ദാസ് ഠാക്കൂറിന്റെ പാതാരവിന്ദങ്ങളിൽ സാദരം പ്രണമിക്കുന്നു. എന്റെ ഈ പ്രവൃത്തി അദ്ദേഹത്തിന്റെ പാദപങ്കജങ്ങളോടുള്ള അപരാധമാവുകയില്ലെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഏ മത മഹാപ്രഭു ചലില നീലാചലേ ചാരി ഭക്തി സംഘേ കൃഷ്ണ കീർത്തന കുതൂഹലേ. ഇപ്രകാരം മഹാപ്രഭു തന്റെ 4 ഭക്തന്മാരോടൊപ്പം ജഗന്നാഥപുരിയിലേക്ക് തിരിച്ചു. അവിടുന്ന് അത്യുത്സാഹപൂർവ്വം അവരോടൊപ്പം ഭഗവത് നാമമായ ഹരേ കൃഷ്ണ മഹാമന്ത്രം കീർത്തനം ചെയ്തു. വിശാലഗീ ഏകദിന ഏകഗ്രാമഗീയ ആപനെ ബഹുദാന അനിലമഗീയ. ഓരോ ദിവസവും മഹാപ്രഭു സ്വയം ഓരോ ഗ്രാമത്തിലേക്ക് പോവുകയും പ്രസാദം തയ്യാറാക്കുന്ന ധാരാളം അരിയും മറ്റു ഭക്ഷ്യവസ്തുക്കളും ആ ഗ്രാമങ്ങളിൽ നിന്ന് ശേഖരിക്കുകയും ചെയ്തു. പദേ ബഡ ബഡാദാനി വിഘ്ന നഹി കരേ തസബാരെ കൃപകരി ആയിലാരമൂണരെ. അവരുടെ മാർഗത്തിൽ അനേകം നദികൾ ഉണ്ടായിരുന്നു. ഓരോ നദിയിലും നികുതി പിരിവുകാരുണ്ടായിരുന്നു. അവരാരും ഭഗവാന് വിഘ്നങ്ങൾ ഉണ്ടാക്കിയില്ല. അവിടുന്ന് അവരോട് കരുണ കാട്ടുകയും ചെയ്തു. ഒടുവിൽ അവിടുന്ന് രമുണ ഗ്രാമത്തിൽ എത്തിച്ചേർന്നു. രമുണത്തെ ഗോപിനാഥ പരമമോഹന ഭക്തികരി കൈല പ്രഭു താന്റെ ദർശന. രമുണ ക്ഷേത്രത്തിലെ ഗോപിനാഥ വിഗ്രഹം അതിമനോഹരമായിരുന്നു. മഹാപ്രഭു ഭക്തിപൂർവം അവിടെ ദർശനം ചെയ്യുകയും വിഗ്രഹത്തെ പ്രണമിക്കുകയും ചെയ്തു. താന്റെ പാദ പത്മനികട പ്രണമകരിതേ താന്റെ പുഷ്പ ചൂടാപടില പ്രഭുരമാതേ. മഹാപ്രഭു ഗോപിനാഥന്റെ പാദപത്മങ്ങളിൽ പ്രണമിച്ചപ്പോൾ ഗോപിനാഥന്റെ ശിരസിലെ പുഷ്പകിരീടം ഭഗവാന്റെ ശിരസിൽ നിന്നും മഹാപ്രഭുവിന്റെ ശിരസിലേക്ക് വീണു. സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു അല്ലെ. അവിടെ ഗോപിനാഥന്റെ പാദങ്ങളിൽ നമസ്കരിച്ചപ്പോഴേ ഗോപിനാഥന്റെ ശിരസിലെ പുഷ്പകിരീടം
അവിടെ നിന്നും മഹാപ്രഭുവിന്റെ ശിരസിലേക്ക് വീഴുകയുണ്ടായി. ചൂടാപ്പായ മഹാപ്രഭുര ആനന്ദിത മന ബഹു നൃത്യ ഗീത കൈലാലയ ഭക്തഗണ. ഗോപിനാഥന്റെ കിരീടം തന്റെ ശിരസിൽ വീണപ്പോൾ മഹാപ്രഭു അത്യന്തം സന്തുഷ്ടനായി. അതിനാൽ അവിടുന്ന് തന്റെ ഭക്തന്മാരോടുകൂടി വിവിധ രീതികളിൽ നൃത്തവും കീർത്തനവും ചെയ്തു. പ്രഭുര പ്രഭാവദേക്കി പ്രേമരൂപ ഗുണ വിസ്മിത ഹൈല ഗോപിനാഥര ദാസഗണ. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ തീവ്രഭക്തിയും അനുപമ സൗന്ദര്യവും ദിവ്യ ഗുണങ്ങളും ഗോപിനാഥന്റെ ദാസന്മാരെ അത്ഭുത സ്തബ്ധരാക്കി. നാനാരൂപേ പ്രീത്യ കൈല പ്രഭുര സേവന സേ രാത്രി താഹാൻ പ്രഭു കരില വഞ്ചന. ശ്രീ ചൈതന്യ മഹാപ്രഭുവിനോടുള്ള സ്നേഹം മൂലം അവർ അവിടത്തേക്ക് നാനാവിധത്തിലുള്ള സേവനങ്ങൾ ചെയ്യുകയും അവിടുന്ന് ആ രാത്രി ആ ക്ഷേത്രത്തിൽ താമസിക്കുകയും ചെയ്തു. മഹാപ്രസാദ ക്ഷീരലോപേ രഹില പ്രഭു തഥാ പൂർവേ ഈശ്വരപുരി തന്റെ കഹിയചന കഥ. അവിടെ പണ്ട് നടന്ന ഭഗവത് ലീലകൾ തന്റെ ഗുരുവായ ഈശ്വരപുരിയിൽ നിന്നും മഹാപ്രഭു കേട്ടിരുന്നു. അതിനാൽ ഗോപിനാഥന് നിവേദിച്ച പാൽപായസം സ്വീകരിക്കുവാൻ മഹാപ്രഭു അതീവ താല്പര്യം പ്രകടിപ്പിച്ചു. ആയതിനാലാണ് മഹാപ്രഭു ആ രാത്രി അവിടെ തങ്ങിയത്. ഈശ്വരപുരിയാണ് മഹാപ്രഭുവിന്റെ ഗുരു അല്ലെ. ഈശ്വരപുരി ആരാണ്? മാധവേന്ദ്രപുരിയുടെ ശിഷ്യനാണ്. മാധവേന്ദ്രപുരിയുടെ എല്ലാ കാരുണ്യവും ഈശ്വരപുരിക്ക് നൽകി അല്ലെ. സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ദീക്ഷയൊക്കെ എടുക്കുമ്പോൾ മന്ത്രങ്ങളൊക്കെ ഈശ്വരപുരിക്ക് പറഞ്ഞു കൊടുത്തിട്ടാണ് ഈശ്വരപുരി അത് ഏറ്റുപറയുകയാണ് ഉണ്ടായത്. എന്നാലും നമുക്കൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെ ഒരു ലീലച്ചിട്ട് എല്ലാവർക്കും ഒരു ഗുരു ആവശ്യമുണ്ട് എന്നുള്ള കാര്യം. ക്ഷീരചര ഗോപിനാഥ പ്രസിദ്ധ തന്റെ നാമ ഭക്തഗണേ കഹേ പ്രഭു സൈതാക്കിയാന. ഗോപിനാഥ വിഗ്രഹം ക്ഷീരചോര ഗോപിനാഥൻ എന്ന പേരിൽ വളരെ പ്രശസ്തനായിരുന്നു. ഗോപിനാഥൻ എങ്ങനെയാണ് ഇത്രയും പ്രശസ്തനായെന്ന കഥ ശ്രീ ചൈതന്യ മഹാപ്രഭു ഭക്തരോട് വിവരിച്ചു. ഇവിടെ ശ്രീ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ഗോപാലൻ, സാക്ഷാൽ കൃഷ്ണൻ തന്നെ തന്റെ ലീലകളെ കുറിച്ചിട്ട്, താനും തന്റെ ഭക്തനുമുള്ള ലീലകളെ കുറിച്ചിട്ട് അവിടെയുള്ള ഭക്തന്മാർക്കൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. പൂർവേ മാധവ പുരീരലകി ക്ഷീരകൈല ചുരി അതേവ നാമഹൈല ക്ഷീരചോരഹരി. പണ്ട് മാധവേന്ദ്രപുരിക്ക് വേണ്ടി ഗോപിനാഥമൂർത്തി ഒരു കലം പാൽപായസം മോഷ്ടിച്ചു. അതിനാൽ ക്ഷീരചോര ഗോപിനാഥൻ എന്ന നാമത്തിൽ അവിടുന്ന് പ്രശസ്തനായിത്തീർന്നു. പൂർവേ ശ്രീ മാധവപുരി ആയില വൃന്ദാവന ഭ്രമിതെ ഗേല ഗിരി ഗോവർദ്ധന. ഒരിക്കൽ വൃന്ദാവനത്തിലേക്ക് യാത്ര ചെയ്ത ശ്രീ മാധവേന്ദ്രപുരി ഗോവർദ്ധന പർവ്വതത്തിന്റെ അരികിലെത്തി. പ്രേമേ മത്തനാഹി തൻര രാത്രി ദീനജ്ഞാന ക്ഷണേ ഉട്ടേ ക്ഷണേ പട്ടേ നാഹി സ്ഥാന. കൃഷ്ണപ്രേമത്താൽ ഉന്മത്തനായിരുന്നു മാധവേന്ദ്രപുരി. ദിനരാത്രങ്ങൾ തിരിച്ചറിഞ്ഞിരുന്നില്ല. അദ്ദേഹം ചിലപ്പോൾ എഴുന്നേറ്റു നിൽക്കുകയും മറ്റു ചിലപ്പോൾ നിലത്ത് വീഴുകയും ചെയ്തുകൊണ്ടിരുന്നു. താൻ ശരിയായ സ്ഥലത്താണോ അല്ലയോ എന്ന് വിവേചിച്ചറിയാനും അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. ശൈലപരിക്രമകരി ഗോവിന്ദ കുണ്ടയാസി സ്നാനകരി വൃഷതലേ ആച്ച സന്ധ്യായി വാസി. ഗോവർദ്ധനഗിരിയെ പ്രദക്ഷിണം ചെയ്തതിനു ശേഷം ശ്രീ മാധവേന്ദ്രപുരി ഗോവിന്ദകുണ്ടിൽ സ്നാനം ചെയ്തു. പിന്നീട് സായാഹ്ന വിശ്രമത്തിനായി അദ്ദേഹം ഒരു വൃക്ഷച്ചുവട്ടിലിരുന്നു. ഗോപാല ബാലകയേക ദുഗ്ധഭാണ്ഡലയ ആസിയാകെ ധരിച്ചു ബലിലഹാസിയ. അദ്ദേഹം ആ വൃക്ഷച്ചുവട്ടിൽ ഇരിക്കുമ്പോൾ അജ്ഞാതനായ ഒരു ഗോപാലക ബാലൻ ഒരു കലം പാലുമായി വരികയും അത് മാധവേന്ദ്രപുരിയുടെ പിന്നിൽ വെച്ച് പുഞ്ചിരിയോടെ ഇപ്രകാരം സംബോധന ചെയ്യുകയും ചെയ്തു. പുരിയെ ദുഗ്ധലയ കരതുമി പന മാഗിക്കേന നാഹി ഗാവോ ഹിബ കരദ്യാന. അല്ലയോ മാധവേന്ദ്രപുരി, ദയവായി ഞാൻ കൊണ്ടുവന്ന ഈ പാൽ കുടിക്കുക. നിങ്ങൾ ഭക്ഷിക്കാൻ ആഹാരം യാചിക്കാത്തത് എന്തുകൊണ്ട്? ഏതു തരത്തിലുള്ള ധ്യാനമാണ് നിങ്ങൾ ചെയ്യുന്നത്? സാധാരണ സാധുക്കളൊക്കെ ഭിക്ഷയ്ക്കായിട്ട് പോകും അല്ലെ. എന്നാൽ മാധവേന്ദ്രപുരി എവിടെയും പോകുന്നില്ല, ഭഗവാന്റെ നാമം ജപിക്കുന്നു അല്ലെ. അപ്പൊ ഇവിടെ കാണാം ആരാണ് മാധവേന്ദ്രപുരിക്ക് പാലുമായിട്ട് വന്നിട്ടുള്ളത്. പിക്ചറിൽ കാണാം അല്ലെ. ഒരു കലത്തിൽ പാലുമായിട്ട്. സാധാരണ എല്ലാ ഭക്തന്മാരും ഭഗവാന് പാല് അങ്ങോട്ട് കൊടുക്കലാണ് അല്ലെ. ഇവിടെ ഭഗവാൻ എന്താ ചെയ്യുന്നത്? പാലെടുത്തിട്ട് ഭക്തനെ കാണാനായിട്ട് വന്നിരിക്കുന്നു അല്ലെ. അതാണ് ഭഗവാനും ഭക്തന്മാരും തമ്മിൽ. ഒന്നും ആഗ്രഹിക്കുന്നില്ല അല്ലെ. തനിക്ക് കഴിക്കാനായിട്ട് ഒരു പ്രസാദം പോലും അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. അപ്പൊ എന്തായി? ഭഗവാൻ തന്നെ സ്വയം വന്നിട്ട് കൊണ്ടു കൊടുക്കേണ്ട. ഭഗവത്ഗീതയിലൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ. അനന്യ ചിന്ത എന്തോ മാമ്യജന പരിഭാസതാം നിത്യാഭിയുക്താനാം
യോഗക്ഷേമം വഹാമിഹം. ഞാൻ പറയുന്നല്ലേ ഇവിടെ കൊണ്ടു കൊടുക്കുകയാണ് ആ മാധവേന്ദ്രപുരിക്കുള്ള കഴിക്കാനായിട്ട് പാല്. ഓക്കെ, അപ്പൊ ചോദിച്ചു, നിങ്ങള് ഭക്ഷിക്കാൻ ആഹാരം പോലും യാചിക്കാത്തത് എന്ത് തരത്തിലുള്ള ധ്യാനമാണ് നിങ്ങൾ ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പോവാത്തത്? ബാലക്കേര സൗന്ദര്യ പുരിരഹൈല സന്തോഷ സഹര മധുര വാക്യേ കേല ഭോഗശോഷ. ആ ബാലകന്റെ സൗന്ദര്യം ദർശിച്ച മാധവേന്ദ്രപുരി സന്തോഷവാനും സംതൃപ്തനുമായി തീർന്നു. ബാലകന്റെ മധുരവചനങ്ങൾ ശ്രവിച്ച അദ്ദേഹം തന്റെ വിശപ്പും ദാഹവും എല്ലാം മറന്നു. കണ്ടപ്പോൾ തന്നെ വിശപ്പും ദാഹവും ഇല്ലാതായി. പൂരി കഹേ കെ തുമി കഹാൻ തോമരവാസ കേമത് ജാനിലെ ആമി കരി ഉപവാസ. മാധവേന്ദ്രപുരി ആരാഞ്ഞു, നീ ആരാണ്, എവിടെയാണ് വസിക്കുന്നത്, ഞാൻ ഉപവാസം അനുഷ്ഠിക്കുകയാണെന്ന് എങ്ങനെയാണ് അറിഞ്ഞത്? ബാലക കഹേ ഗോപ അമിയ ഗ്രാമവാസി അമര ഗ്രാമത്തെ കേഹ നരഹേ ഉപവാസി. ബാലൻ മറുപടി പറഞ്ഞു, ഞാനൊരു ഇടയ ബാലനാണ്, ഈ ഗ്രാമത്തിൽ വസിക്കുന്നു, എന്റെ ഗ്രാമത്തിൽ ആരും ഉപവസിക്കാറില്ല. കേഹ നമഗി കയ കേഹ ദുഗ്ധഹാര അയാചകജനം അമി തീയത ആഹാര. ഈ ഗ്രാമത്തിൽ ഒരാൾക്ക് മറ്റുള്ളവരോട് ആഹാരം യാചിച്ചു വാങ്ങി ഭക്ഷിക്കാം. ചില ആളുകൾ പാൽ മാത്രം കുടിക്കുന്നു, പക്ഷെ ഭക്ഷണത്തിന് വേണ്ടി ആരോടും ഒന്നും ആവശ്യപ്പെടാത്ത വ്യക്തിക്ക് ഞാൻ ആഹാരം നൽകുന്നു. ജലനിതേ സ്ത്രീഗണ തോമാര ദേക്കികേല ശ്രീസഭ ദുഗ്ധദിയ അമരെ പടയില. ജലമെടുക്കാൻ ഇവിടെ വന്ന സ്ത്രീകൾ അങ്ങേ കണ്ടിരുന്നു, അവരാണ് എനിക്ക് ഈ പാൽ നൽകിയതും എന്നെ ഇങ്ങോട്ട് അയച്ചത്. ഗോദേഹന കരിതെ ചാഹി ശീഗ്രാമിയാബ അരബരാസിയാമി ഏ ബണ്ടലൈബ. ബാലൻ പറഞ്ഞു, എനിക്ക് പശുക്കളെ കറക്കാൻ ഉടനെ പോകണം, പക്ഷേ ഞാൻ മടങ്ങി വന്ന് ഈ കലം തിരികെ വാങ്ങിക്കൊള്ളാം. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്, ഞാനൊരു പശുവിനെ വളർത്തുന്നതൊക്കെ ഒരു കുട്ടിയാണ്, എന്റെ മാതാവും മറ്റുള്ളവരൊക്കെ സ്ത്രീജനങ്ങളൊക്കെ അങ്ങേ ഇവിടെ ഒന്നും കഴിക്കാതെ കണ്ടു, അതുകൊണ്ട് അവര് കൊടുത്തു വിട്ടതാണ് ഈ പാലെന്ന്. അപ്പൊ പാത്രം പിന്നീട് വന്നിട്ട് എടുക്കാം, കലം പിന്നെ വന്ന് എടുത്തുകൊള്ളാം എന്ന് പറഞ്ഞു. എനിക്ക് വേഗം തന്നെ പോകണം, ഇതിനാണ് പശുക്കളൊക്കെ മേയ്ക്കാനാണ്. ഏതബലികേല ബാലക നദിക്കിയാര മാധവ പുരി രചിത്തേ ഹൈല ചമത്കാര. ഇത് പറഞ്ഞ് ബാലകൻ അവിടെ നിന്ന് പോയി. വാസ്തവത്തിൽ ആ ബാലനെ അവിടെ എങ്ങും കാണാൻ കഴിഞ്ഞില്ല. മാധവേന്ദ്രപുരി അത്ഭുത പരവശനായി. ദുഗ്ധപാന കരി ബാണ്ട ദുയ്യരക്കില പടതെക്കേസെ ബാലക പുനനന അയില. പാൽ കുടിച്ചതിന് ശേഷം മാധവേന്ദ്രപുരി ആ കലം കഴുകി മാറ്റി വെച്ചു. ബാലൻ പോയ വഴിയെ അദ്ദേഹം നോക്കി, പക്ഷെ ആ ബാലകൻ മടങ്ങി വന്നില്ല. വസിനമലയപുരി നിദ്രനഹിയായ ശേഷരാത്രി തന്ത്രഹൈലേ ബാഹ്യവൃത്തിലയ. മാധവേന്ദ്രപുരിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ടിരുന്ന അദ്ദേഹം രാത്രിയുടെ അന്ത്യത്തിൽ ചെറുതായി മയങ്ങി. അദ്ദേഹത്തിന്റെ ബാഹ്യവൃത്തികൾ നിലച്ചു. സ്വപ്നതേ ബാലക സമുഖയാസിയ ഏക കുഞ്ചലയ ഗേല ധരിയ. സ്വപ്നത്തിൽ മാധവേന്ദ്രപുരി അതേ ബാലകനെ കണ്ടു. ബാലകൻ അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് വരികയും കൈപിടിച്ചുകൊണ്ട് വനത്തിലെ ഒരു കുറ്റിക്കാട്ടിലേക്ക് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോകുകയും ചെയ്തു. ബാലകൻ മാധവേന്ദ്രപുരിയെ കുറ്റിക്കാട് കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ഈ കുറ്റിക്കാട്ടിലാണ് വസിക്കുന്നത്, അതുമൂലം കൊടും ശൈത്യത്തിലും മഴയത്തും കനത്ത കാറ്റത്തും പൊള്ളുന്ന ചൂടിലും ഞാൻ അതിയായ ക്ലേശം അനുഭവിക്കുന്നു. ദയവായി ഗ്രാമവാസികളുടെ സഹായത്തോടെ എന്നെ ഈ കുറ്റിക്കാട്ടിൽ നിന്നും പുറത്തെടുക്കുക. പിന്നീട് അവരെ കൊണ്ട് എന്നെ പർവ്വതത്തിന് മുകളിൽ മനോഹരമായി പ്രതിഷ്ഠിക്കും. എവിടെയുള്ളത്? വൃന്ദാവനത്തിന്റെ കീഴിൽ അടിയിലായിട്ടാണുള്ളത്, കുറ്റിക്കാടിന്റെ ഒക്കെ അടിയിലായിട്ടാണുള്ളത്. അവിടെ നിന്ന് എടുത്തിട്ട് ഗോവർദ്ധനത്തിന് മുകളിലായിട്ട് എന്നെ പ്രതിഷ്ഠിക്കുവാനായിട്ട് പറയുകയുണ്ടായി. ആ ബാലൻ തുടർന്നു, ദയവായി ആ പർവ്വതത്തിന് മുകളിൽ ഒരു ക്ഷേത്രം നിർമ്മിച്ച് എന്നെ അവിടെ പ്രതിഷ്ഠിക്കുക. അതിനുശേഷം എന്റെ മേനി ശുദ്ധിയാക്കുന്നതിന് എന്നെ ധാരാളം തണുത്ത ജലത്തിൽ കഴുകുക. ഞാൻ വളരെ നാളുകളായി നിങ്ങളെ നിരീക്ഷിക്കുകയായിരുന്നു. എന്നെ സേവിക്കുവാൻ മാധവേന്ദ്രപുരി എപ്പോൾ വരും എന്ന് ചിന്തിക്കുകയായിരുന്നു ഞാൻ. നിങ്ങൾക്ക് എന്നോടുള്ള പ്രേമാവേശം മൂലമാണ് ഞാൻ നിങ്ങളുടെ സേവനം സ്വീകരിച്ചത്. അപ്രകാരം ഞാൻ പ്രത്യക്ഷനായി. എന്റെ ദർശനത്താൽ എല്ലാ പതിതാത്മാക്കളും മോചിതരാകും. ഗോവർദ്ധനധാരിയായ എന്റെ നാമം ഗോപാലൻ എന്നാണ്. വ്രജനാൽ ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ട ഞാനാണ് ഇവിടുത്തെ അധികാരി. മുസ്ലിങ്ങളുടെ ആക്രമണം ഉണ്ടായപ്പോൾ എന്റെ പൂജാരി എന്നെ ഈ കുറ്റിക്കാട്ടിൽ ഒളിപ്പിക്കുകയും ആക്രമണം ഭയന്ന് ഓടിപ്പോവുകയും ചെയ്തു. എന്താ പറയുന്നത്?
മറ്റുള്ള മുഗളന്മാരൊക്കെ ആക്രമിക്കാൻ വന്നിട്ടുള്ളപ്പോൾ പൂജാരി എടുത്തിട്ട് ഈ വിഗ്രഹത്തെ കാട്ടിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ളതാണെന്ന് പറയും. അപ്പൊ നമുക്ക് ഇപ്പോഴും അവിടെ പോയാൽ കാണാം അല്ലെ, ശ്രീകൃഷ്ണ ജന്മസ്ഥാനിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഭഗവാൻ ജനിച്ചിട്ടുള്ള ആ സ്ഥലത്ത്, അവതരിച്ചിട്ടുള്ള ആ സ്ഥലത്ത് അവിടെയൊക്കെ ആ ക്ഷേത്രത്തിന്റെ മുകളിലെ ഭാഗമൊക്കെ പൊളിച്ചിട്ട് അവിടെ എന്താ പറയാ, അവിടെ പെയിന്റ് ഒക്കെ അടിച്ച് അതൊരു പള്ളി പോലെയൊക്കെ ആക്കി വെച്ചു. അപ്പൊ അതൊക്കെ ഇപ്പോഴും എന്തെങ്കിലും തർക്കങ്ങൾ നടക്കുന്നു അവിടെ, പ്രശ്നങ്ങൾ. അവിടെയൊക്കെ സെൻട്രൽ ഗവൺമെന്റ് അവിടെ മിലിറ്ററിക്കാരും മറ്റുള്ളവരൊക്കെ അവിടെ എപ്പോഴും തോക്കൊക്കെ ആയിട്ട് നിൽക്കുക, എല്ലാ അത്രയും ചെക്കിങ് കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ഡിവോട്ടീസിനൊക്കെ വിടുക തന്നെ. അപ്പൊ അങ്ങനെ പ്രശ്നങ്ങൾ പണ്ട് മുതലേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു എന്ന് പറയാം. അപ്പൊ അങ്ങനെ അവരെ പേടിച്ചിട്ട്, എന്നാൽ നല്ല ആൾക്കാരും ഉണ്ടായിരുന്നു. രൂപ ഗോസ്വാമിയെയും മറ്റുള്ള ഗോസ്വാമിമാരെയൊക്കെ സഹായിച്ചിട്ടുള്ള മുഗൾ ഭരണാധികാരികളും ഉണ്ടായിരുന്നു. പൂജാരി പോയത് മുതൽ ഞാൻ ഈ കുറ്റിക്കാട്ടിൽ വസിക്കുന്നു. നിങ്ങൾ ഇവിടെ വന്നത് വളരെ നന്നായി. ഇനി വളരെ ശ്രദ്ധയോടെ എന്നെ ഇവിടെ നിന്നും പുറത്തെടുത്താലും. ഇത്രയും പറഞ്ഞതിന് ശേഷം ആ ബാലകൻ അപ്രത്യക്ഷനായി. അപ്പോൾ ഉറക്കത്തിൽ നിന്നുണർന്ന മാധവേന്ദ്രപുരി ആ സ്വപ്നത്തെ കുറിച്ച് ആലോചിക്കുവാൻ തുടങ്ങി. അപ്പൊ സ്വപ്നത്തിലെ മാധവേന്ദ്രപുരിയുടെ കൈയും കൂടി പിടിച്ചിട്ട് ഭഗവാൻ ബാലൻ, ഗോപാലൻ അല്ലെ, ഭഗവാന്റെ കുട്ടി രൂപത്തിലുള്ള ആ രൂപമാണ് ഗോപാലൻ. ഗോവർദ്ധന പർവ്വതമൊക്കെ എടുത്തിട്ടുള്ള ആ ലീലയിൽ അപ്പൊ ആ ഗോവർദ്ധനത്തിൽ തന്നെയാണുള്ളത്. അപ്പൊ ആ ഗോവർദ്ധനത്തിന്റെ മുകളിലായിട്ട് പ്രതിഷ്ഠിക്കുവാനായിട്ട് പറയുകയുണ്ടായി. അതൊക്കെ സ്വപ്നത്തില് മാധവേന്ദ്രപുരിക്ക് ആ സ്ഥലവും ഒക്കെ കാണിച്ചു കൊടുക്കുകയുണ്ടായി. ഇത്രയും പറഞ്ഞതിന് ശേഷം ആ ബാലകൻ അപ്പോൾ ഉറക്കത്തിൽ നിന്നുള്ളത് മാധവേന്ദ്രപുരി ആ സ്വപ്നത്തെ കുറിച്ച് ആലോചിക്കാൻ തുടങ്ങി. മാധവേന്ദ്രപുരി വിലപിച്ചു, ഞാൻ കൃഷ്ണനെ നേരിൽ കണ്ടിട്ടും എനിക്ക് അവിടെ നിന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് അദ്ദേഹം പ്രേമാവശ്യത്തിൽ നിലനിന്നു. നേരത്തെ പാല് കൊണ്ടുവന്നിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിച്ചില്ല അല്ലെ. എന്നാൽ അതേ കുട്ടി തന്നെ രാത്രിയിൽ വന്നിട്ട് പറഞ്ഞു, ഞാൻ ഇവിടുത്തെ ഗോപാലനാണ്, കൃഷ്ണനാണ് എന്നുള്ളത്. ആ ഭഗവാൻ എന്താണ്, മറ്റുള്ളവരുടെ സഹായമില്ലാതെ തന്നെ ഭഗവാൻ അവിടെ നിന്ന് ഗോവർദ്ധനത്തിന്റെ മുകളിലേക്ക് പോകാൻ അല്ലെ. എന്നാൽ സേവനങ്ങൾ ചെയ്യാനായിട്ട് ഭക്തന്മാർക്ക് അവസരം നൽകിയാണ്. പറയുന്നു, നിന്നെ കാത്ത് ഞാൻ ഇത്രയും കാലം നിൽക്കുകയായിരുന്നു, മാധവേന്ദ്രപുരിയെയും കാത്തിട്ട് ഭഗവാന്റെ പരിശുദ്ധ ഭക്തനെയും കാത്തിട്ട്. മാധവേന്ദ്രപുരി കുറെ നേരം കരയുകയും പിന്നീട് അദ്ദേഹം ഗോപാലന്റെ ആജ്ഞ നിറവേറ്റുന്നതിൽ മനസ്സുറപ്പിച്ചു. അപ്രകാരം അദ്ദേഹം സമചിത്തനായി. പ്രഭാത സ്നാനത്തിന് ശേഷം അദ്ദേഹം ഗ്രാമത്തിലേക്ക് ചെല്ലുകയും എല്ലാ ജനങ്ങളെയും വിളിച്ചു കൂട്ടുകയും ചെയ്തു. എന്നിട്ട് അദ്ദേഹം അവരോട് ഇപ്രകാരം പറഞ്ഞു, ഈ ഗ്രാമത്തിന്റെ നാഥനായ ഗോവർദ്ധനധാരി കുറ്റിക്കാട്ടിൽ ശയിക്കുന്നു. നമുക്ക് അവിടെ പോയി ഭഗവാനെ പുറത്തെടുക്കാം. ആ കുറ്റിക്കാട് വളരെ നിബിഡമാണ്. മാത്രമല്ല വനത്തിലേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് പാത തെളിയിക്കാൻ വെട്ടുകത്തികളും തുമ്പകളും എടുത്തുകൊള്ളുക. ഇത് കേട്ട് ജനങ്ങൾ സന്തോഷപൂർവ്വം മാധവേന്ദ്രപുരിയെ അനുഗമിച്ചു. അദ്ദേഹത്തിന്റെ നിർദ്ദേശമനുസരിച്ച് അവർ പാത തെളിച്ച് വനത്തിനകത്തേക്ക് പ്രവേശിച്ചു. മണ്ണും പുല്ലും മൂടിക്കിടുന്ന വിഗ്രഹം ദർശിച്ചപ്പോൾ അവരെല്ലാം അതിശയിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്തു. വിഗ്രഹം ശുദ്ധിയാക്കി കഴിഞ്ഞപ്പോൾ അവരിൽ ചിലർ പറഞ്ഞു, വിഗ്രഹം വളരെ ഭാരമുള്ളതാണ്, ആർക്കും ഒറ്റയ്ക്ക് നീക്കാൻ കഴിയില്ല. വളരെ ഭാരമുള്ളതിനായതിനാൽ ബലിഷ്ഠരായ കുറെ പേർ ഒന്നിച്ചു ചേർന്ന് വിഗ്രഹത്തെ പർവ്വതത്തിന് മുകളിൽ എത്തിച്ചു. മാധവേന്ദ്രപുരിയും അവിടേക്ക് പോയി. വലിയ ശില കൊണ്ടൊരു സിംഹാസനം നിർമ്മിക്കുകയും വിഗ്രഹം അതിനു മുകളിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. താങ്ങിനായി മറ്റൊരു വലിയ ശില വിഗ്രഹത്തിന് പിന്നിൽ സ്ഥാപിച്ചു. ഗ്രാമത്തിലെ ബ്രാഹ്മണ പുരോഹിതരെല്ലാം നവകുംഭവുമായി അവിടെ ഒന്നിച്ചു ചേരുകയും ഗോവിന്ദകുണ്ഡത്തിൽ നിന്നും ആ കുംഭങ്ങളിൽ ജലം കൊണ്ടുവന്ന് അരിച്ചെടുക്കുകയും ചെയ്തു. ഗോവിന്ദകുണ്ടിൽ നിന്നും ജലം നിറച്ച 900 ജലകുംഭങ്ങൾ പ്രതിഷ്ഠയ്ക്കായി കൊണ്ടുവരപ്പെട്ടു. കാഹളങ്ങളുടെയും ചെണ്ടകളുടെയും സംഗീത ശബ്ദങ്ങളും സ്ത്രീകളുടെ ഗാനാലാപനവും ഉണ്ടായിരുന്നു. പ്രതിഷ്ഠോത്സവ വേളയിൽ ചിലർ പാടുകയും ചിലർ നൃത്തമാടുകയും ചെയ്തു. ഗ്രാമത്തിലുണ്ടായിരുന്ന മുഴുവൻ പാലും തൈരും നെയ്യും ഉത്സവത്തിനായി കൊണ്ടുവരപ്പെട്ടു. വിവിധ തരത്തിലുള്ള ഭക്ഷണങ്ങളും മധുരപദാർത്ഥങ്ങളും നാനാവിധ സമ്മാനങ്ങളും അവിടേക്ക് എത്തിച്ചേർന്നു. അവയെക്കുറിച്ചെല്ലാം എത്രത്തോളം എനിക്ക് പറയാൻ കഴിയും. ഗ്രാമവാസികൾ ധാരാളം തുളസിദളങ്ങളും പുഷ്പങ്ങളും നാനാതരം വസ്ത്രങ്ങളും കൊണ്ടുവന്നു. അപ്പോൾ മാധവേന്ദ്രപുരി അഭിഷേകം നിർവഹിച്ചു. മന്ത്രജപത്തിലൂടെ അമംഗളമെല്ലാം അകറ്റിയതിനു ശേഷം വിഗ്രഹത്തിന്റെ അഭിഷേകം ആരംഭിച്ചു. ആദ്യം ധാരാളം എണ്ണ പുരട്ടി വിഗ്രഹം തിളക്കമാർന്നാക്കി. ആദ്യത്തെ അഭിഷേകത്തിന് ശേഷം പഞ്ചഗവ്യവും പഞ്ചാമൃതവും കൊണ്ടും അഭിഷേകം ചെയ്തു. അതിനുശേഷം 100 ജലകുംഭങ്ങളിൽ കൊണ്ടുവന്ന നെയ്യും ജലവും കൊണ്ടുള്ള മഹാസ്നാനവും നിർവഹിച്ചു. മഹാസ്നാനം പൂർത്തിയാക്കിയതിനു ശേഷം വിഗ്രഹത്തെ വീണ്ടും സുഗന്ധമുള്ള എണ്ണ പുരട്ടി ശോഭയാർന്നതാക്കി. ഒടുവിൽ ശംഖ് കൊണ്ട് സുഗന്ധജലം അഭിഷേകം ചെയ്തുകൊണ്ട് ചടങ്ങ് പൂർത്തിയാക്കി.
അഭിഷേകത്തിന് ശേഷം വിഗ്രഹത്തിൽ അഴകാർന്ന പുതുവസ്ത്രങ്ങൾ ധരിപ്പിച്ചു. ചന്ദ്രക്കുഴമ്പും തുളസീദളങ്ങളും സുഗന്ധ പുഷ്പമാലിങ്ങളും ഭഗവത് വിഗ്രഹത്തിൽ അണിയിച്ചു. സ്നാനം പൂർത്തിയാക്കിയതിനു ശേഷം വിഗ്രഹത്തിന് മുന്നിൽ ധൂപ ദീപാദികൾ തെളിയിക്കുകയും പാൽ, തൈര്, മധുരപദാർത്ഥങ്ങൾ തുടങ്ങിയ നാനാതരം ഭക്ഷണങ്ങൾ സമർപ്പിക്കുകയും ചെയ്തു, നിവേദ്യങ്ങൾ സമർപ്പിക്കുകയും ചെയ്തു. ആദ്യം നാനാതരത്തിലുള്ള നിവേദ്യങ്ങളും പിന്നീട് പുതിയ കലങ്ങളിൽ പാനം ചെയ്യാനുള്ള സുഗന്ധ ജലവും ആചമന ജലവും അവസാനമായി പലതരത്തിലുള്ള സുഗന്ധദ്രവ്യങ്ങൾ ചേർന്ന താമ്പൂലവും ഭഗവാന് സമർപ്പിച്ചു. അവസാനത്തെ താമ്പൂല സമർപ്പണത്തിന് ശേഷം ഭോഗ ആരതി അർപ്പിച്ചു. അന്തിമമായി എല്ലാവരും നാനാവിധ പ്രാർത്ഥനകളും പൂർണ്ണമായ ആത്മസമർപ്പണത്തോടെ വിഗ്രഹത്തിന് മുന്നിൽ ദണ്ഡ നമസ്കാരങ്ങളും അർപ്പിച്ചു. വിഗ്രഹ പ്രതിഷ്ഠ നടക്കാൻ പോവുകയാണെന്ന് അറിഞ്ഞ ഗ്രാമവാസികൾ അവരുടെ അരിയുടെയും പരിപ്പിന്റെയും ഗോതമ്പ് മാവിന്റെയും മുഴുവൻ ശേഖരവും കൊണ്ടുവന്ന അപ്രകാരം മലയുടെ മുകൾ ഭാഗം മുഴുവൻ ഈ പദാർത്ഥങ്ങളാൽ നിറഞ്ഞിരുന്നു. ഗ്രാമവാസികൾ അരിയുടെയും പരിപ്പിന്റെയും മാവിന്റെയും ശേഖരങ്ങൾ കൊണ്ടുവന്നപ്പോൾ ഗ്രാമത്തിലെ കുശുബന്മാർ പാചകത്തിനുള്ള എല്ലാതരം മൺപാത്രങ്ങളും കൊണ്ടുവന്നു. അപ്രകാരം പ്രഭാതത്തിൽ പാചകം ആരംഭിച്ചു. 10 ബ്രാഹ്മണർ ധാന്യഭക്ഷണങ്ങളും 5 ബ്രാഹ്മണർ പച്ചക്കറി വിഭവങ്ങളും പാചകം ചെയ്തു. വനത്തിൽ നിന്നും ശേഖരിച്ച ചീരയും കിഴങ്ങുകളും കായ്കളും കൊണ്ട് പച്ചക്കറി വിഭവങ്ങൾ തയ്യാറാക്കപ്പെട്ടു. ചിലർ ഉടച്ച പരിപ്പ് കൊണ്ട് ബടായും ബടിയും ഉണ്ടാക്കി. വിധത്തിൽ ബ്രാഹ്മണർ എല്ലാവിധ ഭക്ഷണങ്ങളും തയ്യാറാക്കി. 5-7 ആളുകൾ ചേർന്ന് ധാരാളം ചപ്പാത്തി ഉണ്ടാക്കി. അവയെല്ലാം ധാരാളം നെയ്യ് പുരട്ടിയിരുന്നു. അതുപോലെ തന്നെ പച്ചക്കറികൾ, ചോറ്, പരിപ്പ് തുടങ്ങിയവയെല്ലാം നെയ്യ് ഒഴിച്ചിരുന്നു. നിലത്ത് വിരിച്ച പുതുവസ്ത്രങ്ങളുടെ മുകളിൽ നിരത്തിയ പ്ലാശിലകളിൽ പാകം ചെയ്ത അന്നം കൂട്ടിവെച്ചു. പാകം ചെയ്ത ചോറിന്റെ ശേഖരത്തിന് ചുറ്റിനും ചപ്പാത്തികളുടെ ശേഖരമായിരുന്നു. അവയ്ക്ക് ചുറ്റിനുമായി വിവിധ പച്ചക്കറി വിഭവങ്ങൾ വ്യത്യസ്ത കലങ്ങളിൽ വെച്ചു. ഇവിടെ ശാസ്ത്രങ്ങളിൽ പറയുന്നല്ലേ, ഭഗവാനെ വെള്ള നിവേദ്യം, എന്താ പറയാ, വെള്ളച്ചോറ് മാത്രമല്ല, പച്ചക്കറികളും മറ്റുള്ള ഫ്രൂട്ട്സും മറ്റുള്ള പരിപ്പും ചപ്പാത്തിയും എല്ലാം നൽകുന്നു എന്ന് ഇവിടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. പലരും പറയും ഇതെന്താ ഇസ്കോണുകാർ മാത്രം ചപ്പാത്തിയും സബ്ജിയും ദാലും ഇതൊക്കെ കൊടുക്കുന്നു ഭഗവാന്, സാധാ ക്ഷേത്രങ്ങളിലൊക്കെ വെറും വെള്ളച്ചോറ് മാത്രമല്ലേ കൊടുക്കുള്ളൂ എന്നൊക്കെ പലരും അതിനെ ഒരു അപഹസിക്കുകയൊക്കെ ചെയ്യും ഇസ്കോണുകാർ അല്ലെ. എന്നാൽ ഇവിടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞു സാക്ഷാൽ ഭഗവാൻ തന്നെ ആ ലീലകളെ കുറിച്ചിട്ട് ഇവിടെ ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരിക്കും. ഇതൊക്കെ ഭഗവാന് നിവേദിച്ചതിനെ കുറിച്ച്. ഇപ്പോഴല്ല 5000 വർഷങ്ങൾക്ക് മുന്നേ ചപ്പാത്തിയും ദാലും സബ്ജിയും ഇതൊക്കെ ഭഗവാന് നിവേദിച്ചിരുന്നു എന്നുള്ള കാര്യം. ഇപ്പൊ ഇന്നോ ഇന്നലെയോ പ്രഭുപാദര് വന്നിട്ട് തുടങ്ങിയിട്ടുള്ളതല്ല ഇത് അല്ലെ. ഇതാണ് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്, അതാണ് പ്രഭുപാദര് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്, അതാണ് പോളിസി. അത് വെറുതെ ഉണ്ടാക്കിയതല്ല, ഇതൊക്കെ ഭഗവാന് മുന്നേ തന്നെ നിവേദിച്ചിട്ടുള്ളതാണ് അല്ലെ. തൈര്, പാൽ, മോര്, ചികരണി, പായസം, പാൽപ്പാട, വെണ്ണ തുടങ്ങിയവയുടെ കലങ്ങൾ പച്ചക്കറികളുടെ സമീപത്തായി വെച്ചിരുന്നു. ഇന്നും എന്താ പറയാ, ഗോവർദ്ധന പൂജക്കൊക്കെ അല്ലെ അന്നകൂടം എന്ന പേരിൽ വലിയൊരു കൂമ്പാരം ചോറൊക്കെ ഉണ്ടാക്കിയിട്ട് അതിനെയൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് ഫ്രൂട്ട്സും മറ്റുള്ള ഒക്കെ വെച്ചിട്ട് അല്ലെ അതിനെ പൂജകളൊക്കെ ചെയ്തു. അതൊക്കെ ഗോവർദ്ധന പൂജയുടെ ആ സമയത്ത് നടന്നതിന് അനുസ്മരിക്കുന്നത്. ഇത് വേറൊരു രീതിയുടെ ഭാഗമായിട്ട് നടന്നിട്ടുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. അന്നകൂട ചടങ്ങ് വിവിധ വിധത്തിൽ അനുഷ്ഠിക്കുകയും മാധവേന്ദ്രപുരി എല്ലാ വിഭവങ്ങളും ഗോപാലിനെ നിവേദിക്കുകയും ചെയ്തു. ധാരാളം ജലകുംഭങ്ങളിൽ പാനം ചെയ്യാനുള്ള സുഗന്ധജലം നിറച്ചിരുന്നു. വളരെ നാളുകളായി വിശന്നു വഴുകിയായിരുന്ന ഭഗവാൻ ഗോപാലൻ തനിക്ക് നിവേദിച്ചതെല്ലാം ഭക്ഷിച്ചു. തനിക്ക് സമർപ്പിച്ചതെല്ലാം ഗോപാലൻ ഭക്ഷിച്ചെങ്കിലും അവിടുത്തെ ഇന്ദ്രിയാതീതമായ കസ്പർത്താൽ എല്ലാം മുമ്പ് ഉണ്ടായിരുന്നത് പോലെ തന്നെ അവശേഷിച്ചു. എല്ലാം കഴിച്ചു എന്ന് പറയുന്നത് കുറെ കാലമായിട്ട് കുറ്റിക്കാടിന്റെ ഉള്ളിലായതുകൊണ്ട് മുഴുവനായിട്ടും കഴിക്കുകയുണ്ടായി, എല്ലാം കഴിക്കുകയുണ്ടായി. എന്നാൽ ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള കരങ്ങൾ സ്പർശിച്ചത് കൊണ്ട് തന്നെ അതൊക്കെ പഴയ പോലെ തന്നെ വീണ്ടും അതുണ്ടായി. ഭക്തന്മാർക്കൊക്കെ പ്രസാദമായിട്ട് നൽകാനായിട്ട് അല്ലെ. പലരും പറയും ഇതെന്താണ്, ഇതൊന്നും അതുപോലെ തന്നെ ഉണ്ടല്ലോ അല്ലെ. ഭഗവാൻ അങ്കാനിയസ്യ സകലേന്ദ്രിയ വൃത്തി, ഭഗവാന് ഒരംഗം കൊണ്ട് തന്നെ നമ്മളെ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ചെയ്യാനായിട്ട്. നമുക്ക് കണ്ണുകൊണ്ട് തിന്നാൻ കഴിയില്ല അല്ലെ, ഭഗവാന് കണ്ണുകൊണ്ട് നിവേദ്യം കഴിക്കാനും കഴിയും അല്ലെ, കണ്ണുകൊണ്ട് കേൾക്കാനും കഴിയും അല്ലെ. അങ്ങനെ ഭഗവാന്റെ ഒരു അംഗം കൊണ്ട് തന്നെ എല്ലാ പ്രവൃത്തികളും ചെയ്യാനായിട്ട് അല്ലെ. ഭഗവാന്റേത് അതീന്ദ്രിയമായിട്ടുള്ളതാണ് നമ്മൾ പഠിക്കുന്നത്. ഭഗവാൻ കഴിച്ചു എങ്കിലും ഭക്തന്മാർക്ക് വേണ്ടി അതൊക്കെ അതുപോലെ തന്നെ പ്രസാദമായിട്ട് അവശേഷിപ്പിച്ചു. എങ്ങനെയാണ് ഗോപാലൻ ഭക്ഷണം മുഴുവൻ ഭക്ഷിക്കുകയും അതേസമയം ഭക്ഷണം അതുപോലെ അവശേഷിക്കുകയും ചെയ്തതെന്ന് മാധവേന്ദ്രപുരി അതീന്ദ്രിയമായി ദർശിച്ചു. ഭഗവത് ഭക്തന്മാർക്ക് ഗൂഹ്യമായതൊന്നും തന്നെയില്ല. ഈ
അത്ഭുത മഹോത്സവവും ഗോപാല വിഗ്രഹ പ്രതിഷ്ഠയും വെറും ഒരു ദിവസം കൊണ്ട് മാത്രമാണ് ഏർപ്പെടുത്തിയത്. തീർച്ചയായും ഇതെല്ലാം സാധ്യമായത് ഗോപാലന്റെ പ്രഭാവത്തിലായിരുന്നു. ഭക്തർക്കല്ലാതെ മറ്റാർക്കും ഇത് മനസ്സിലാക്കാൻ കഴിയും. എല്ലാ ഗ്രാമവാസികളും എല്ലാവരും എത്തിയല്ലേ. ഇന്ന് എന്തെങ്കിലും നമ്മളൊരു അമ്പലത്തിലൊക്കെ പ്രോഗ്രാം നടത്തുന്നുണ്ടെങ്കിൽ ഒരു മാസം മുന്നേ അതിന്റെയൊക്കെ കോർഡിനേഷൻ ഒക്കെ നടക്കും അല്ലെ. എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ഇതാക്കണം എന്നൊക്കെ പറഞ്ഞ് അതിന്റെ തയ്യാറെടുപ്പുകളൊക്കെ ആദ്യമേ ആരംഭിക്കും അല്ലെ. അപ്പോ ഇത് ഒറ്റൊരു ദിവസം കൊണ്ട് അല്ലെ. നമുക്ക് ഇന്ന് വാട്സപ്പും മറ്റുള്ള മാധ്യമങ്ങളൊക്കെ വഴി എല്ലാ ഭക്തന്മാരെയൊക്കെ അറിയും അല്ലെ. അങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നും ഇല്ല. എന്നിട്ടും ഗ്രാമത്തിലെ എല്ലാ ഭക്തന്മാർക്കും വരികയും എല്ലാവരും ഭഗവാൻ ഓരോരോ കാര്യങ്ങളും സമർപ്പിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. ശ്രീ മാധവേന്ദ്രപുരി ഗോപാലന് ആചമന ജലവും ചവയ്ക്കാൻ താമ്പൂലം നൽകി പിന്നീട് ആരതി നിർവഹിച്ചപ്പോൾ എല്ലാ ജനങ്ങളും ജയ് ജയ് എന്ന് ധ്വനികൾ മുഴങ്ങി. ഭഗവാന്റെ ശയനത്തിനായി മാധവേന്ദ്രപുരി പുതിയൊരു മഞ്ചം കൊണ്ടുവന്നു. അതിനു മുകളിൽ പുതിയ വസ്ത്രം വിരിച്ച് ശയ്യ തയ്യാറാക്കി. ശയ്യയുടെ 4 വശവും പുൽപ്പായ കൊണ്ട് മറച്ചു ഒരു താൽക്കാലിക ക്ഷേത്രം നിർമ്മിച്ചു. അവിടെ ഒരു കിടക്കയും അതിനെ മറയ്ക്കാനായി ഒരു പുൽപ്പായും ഉണ്ടായിരുന്നു. ഭഗവാനെ വിശ്രമത്തിനായി കിടക്കയിൽ ശയിപ്പിച്ചതിന് ശേഷം മാധവേന്ദ്രപുരി ഭോജനം തയ്യാറാക്കിയ ബ്രാഹ്മണരെല്ലാം വിളിച്ചുകൂട്ടി അവരോട് പറഞ്ഞു, ഇപ്പോൾ ആ ബാലവൃന്ദം ജനങ്ങൾക്കും സമൃദ്ധമായി പ്രസാദം നൽകുക. അവിടെ കൂടിയിരുന്ന എല്ലാ ജനങ്ങളും ഭോജനത്തിനായി ഇരിക്കുകയും ഭക്ഷിക്കുകയും ചെയ്തു. ആദ്യം ബ്രാഹ്മണർക്കും ബ്രാഹ്മണ പത്നിമാർക്കും പ്രസാദം നൽകപ്പെട്ടു. ഗോവർദ്ധന ഗ്രാമത്തിലെ ജനങ്ങൾ മാത്രമല്ല മറ്റ് ഗ്രാമങ്ങളിൽ നിന്നുള്ള ജനങ്ങളും പ്രസാദം ഭക്ഷിച്ചു. അവരും ഗോപാലിനെ ദർശിക്കുകയും അവർക്കും പ്രസാദം നൽകുകയും ചെയ്തു. മാധവേന്ദ്രപുരിയുടെ സ്വാധീനം കണ്ടപ്പോൾ അവിടെ കൂടിയിരുന്ന ജനങ്ങളെല്ലാം അത്ഭുത സ്തബ്ധരായി. പണ്ട് കൃഷ്ണന്റെ കാലത്ത് നടത്തിയ അതേ അന്നകൂട ഉത്സവം ഇപ്പോൾ മാധവേന്ദ്രപുരിയുടെ കാരുണ്യത്താൽ വീണ്ടും നടക്കുകയാണെന്നവർ. നേരത്തെ ഇന്ദ്രന് പൂജകൾ ചെയ്യാൻ പോകുമ്പോൾ ഭഗവാൻ പറഞ്ഞു, ഇന്ദ്രനെ അല്ല പൂജിക്കേണ്ടത്, ഗോവർദ്ധന പർവ്വതത്തെയാണ് അല്ലെ. അങ്ങനെ അന്നകൂട മഹോത്സവം നടത്തുകയുണ്ടായി. ആ സമയത്തും എല്ലാ ഗ്രാമവാസികളും എല്ലാ ഭക്ഷ്യവസ്തുക്കളും കൊണ്ടുവന്നിട്ട് ധാന്യങ്ങളും മറ്റുള്ള പഴങ്ങളും പച്ചക്കറികളും ഒക്കെ ഗോവർദ്ധനത്തിന് സമർപ്പിക്കുന്നത്. അതേപോലുള്ള ഒരു ലീലകൾ മാധവേന്ദ്രപുരിയുടെ ഈ സാന്നിധ്യത്തിൽ ഇപ്പോൾ നടക്കുകയാണ്. അവിടെ സന്നിഹിതരായിരുന്ന എല്ലാ ബ്രാഹ്മണർക്കും മാധവേന്ദ്രപുരിയും വൈഷ്ണവ സമ്പ്രദായത്തിൽ ദീക്ഷ നൽകുകയും അവരെ വിവിധ സേവനങ്ങളിൽ വ്യാപൃതരാക്കുകയും ചെയ്തു. വിശ്രമത്തിന് ശേഷം മൂർത്തിയെ വൈകുന്നേരം ഉണർത്തുകയും ഭോജ്യവും ജലവും സമർപ്പിക്കുകയും വേണം. ഭഗവാൻ ഗോപാലൻ ഗോവർദ്ധനഗിരിയുടെ മുകളിൽ പ്രത്യക്ഷപ്പെട്ടെന്ന വാർത്ത ദേശത്തിലുടനീളം പ്രചരിച്ചപ്പോൾ അയൽ ഗ്രാമങ്ങളിൽ നിന്നുള്ള എല്ലാ ജനങ്ങളും ഭഗവാനെ ദർശിക്കുവാൻ വന്നു. ഒരു ദിവസത്തെ അന്നകൂടം നടത്താൻ അനുവാദത്തിന് വേണ്ടി ഓരോ ഗ്രാമവും സന്തോഷപൂർവ്വം മാധവേന്ദ്രപുരിയോട് യാചിച്ചു. അപ്രകാരം കുറെ കാലത്തേക്ക് ദിവസവും അന്നകൂടം നിർവഹിക്കപ്പെട്ടു. മാധവേന്ദ്രപുരി പകൽ മുഴുവൻ യാതൊന്നും ഭക്ഷിച്ചിരുന്നില്ല. രാത്രിയിൽ വിഗ്രഹശയനത്തിന് ശേഷം അദ്ദേഹം പാൽ കൊണ്ടുണ്ടാക്കിയ കുറച്ച് പ്രസാദം ഭക്ഷിച്ചു. അടുത്ത ദിവസം പ്രഭാതത്തിൽ വീണ്ടും വിഗ്രഹ സേവനം ആരംഭിച്ചപ്പോൾ ഒരു ഗ്രാമത്തിലെ ജനങ്ങൾ ഭക്ഷ്യധാന്യങ്ങളുമായി അവിടെ വന്നു. ഗ്രാമവാസികൾ അവരുടെ ഗ്രാമത്തിലുള്ള മുഴുവൻ ഭക്ഷ്യധാന്യങ്ങളും നെയ്യും തൈരും പാലും ഗോപാലമൂർത്തിക്കായി കൊണ്ടുവന്നു. അടുത്ത ദിവസവും തലേന്നത്തെ പോലെ അവിടെ അന്നകൂടം ഉണ്ടായിരുന്നു. ബ്രാഹ്മണർ ഭക്ഷണ പദാർത്ഥങ്ങൾ തയ്യാറാക്കുകയും ഗോപാലൻ അവ സ്വീകരിക്കുകയും ചെയ്തു. പ്രജവാസികൾ സ്വാഭാവികമായും കൃഷ്ണപ്രേമമുള്ളവരാണ്. കൃഷ്ണന് പ്രജവാസികളോട് തികച്ചും പ്രേമമുണ്ട്. അതിനാൽ ബ്രജഭൂമിയാണ് കൃഷ്ണഭക്തിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സ്ഥലം. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരാണ് പ്രജവാസികൾ അല്ലെ. അവര് വേറെ ഒന്നും ചെയ്യുന്നില്ലെങ്കിലും അവരെല്ലാ ദിവസവും ആ വൃന്ദാവനം പരിക്രമിച്ച് രാവിലെ 3 മണിക്കും 4 മണിക്കൊക്കെ എഴുന്നേറ്റ് വെളുപ്പിനെ ആ വൃന്ദാവനം പരിക്രമിച്ച് മുഴുവനായിട്ട് അവരുടേതായിട്ടുള്ള കീർത്തനങ്ങളൊക്കെ പാടി. മറ്റുള്ളതൊന്നും അവര് ചെയ്യുന്നുണ്ടാവും. എന്നാലും അവര് വേറെ നമ്മൾ ഇങ്ങനെ പെട്ടെന്ന് നോക്കുമ്പോൾ അവർ വേറെ ഒന്നും ചെയ്യുന്നതായിട്ട് കാണില്ല. അവർ നിവേദ്യങ്ങളൊക്കെ സമർപ്പിക്കും, എല്ലാം ചെയ്യും. എന്നാൽ അവര് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള വൃന്ദാവന പരിക്രമമാണ് അവർ ചെയ്യുന്ന പ്രധാനമായിട്ടുള്ള ഭക്തി സേവനം അല്ലെ. ഇവിടെ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറയുന്നു, വ്രജഭൂമിയാണ് കൃഷ്ണഭക്തിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സ്ഥലമെന്ന്. ഗോപാലിനെ ദർശിക്കുന്നതിന് വിവിധ ഗ്രാമങ്ങളിൽ നിന്ന് ജനക്കൂട്ടങ്ങൾ വരികയും അവർ മഹാപ്രസാദം സമൃദ്ധമായി ഭക്ഷിക്കുകയും ചെയ്തു. ഭഗവാൻ ഗോപാലന്റെ അത്യുത്കൃഷ്ടമായ രൂപം ദർശിച്ച അവരുടെ
എല്ലാ സന്തുഷ്ടികളും അപ്രത്യക്ഷമായി. സമീപത്തുള്ള വ്രജഭൂമിയിലെ ജനങ്ങൾ ഗോപാലന്റെ ആവിർഭാവത്തെ പറ്റി അറിയുകയും ആ ഗ്രാമങ്ങളിൽ നിന്നുള്ള എല്ലാ ജനങ്ങളും ഭഗവാനെ കാണാൻ വരികയും ചെയ്തു. അവരെല്ലാം ദിവസം തോറും അന്നകൂട മഹോത്സവം നടത്തി. ഈ വിധത്തിൽ അയൽ ഗ്രാമങ്ങൾ മാത്രമല്ല മറ്റു ദേശങ്ങളും ഗോപാലന്റെ ആവിർഭാവത്തെ പറ്റി അറിഞ്ഞു. അപ്രകാരം എല്ലായിടത്തു നിന്നുള്ള ജനങ്ങൾ വിവിധ തരത്തിലുള്ള ഉപഹാരങ്ങളുമായി അവിടേക്ക് വന്നു. മധുരയിലെ വലിയ ധനികരായ ജനങ്ങളും പലവിധത്തിലുള്ള ഉപഹാരങ്ങളുമായി വരികയും അവ ഭഗവാന് മുന്നിൽ ഭക്തിപൂർവ്വം സമർപ്പിക്കുകയും ചെയ്തു. സ്വർണം, വെള്ളി, വസ്ത്രങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ തുടങ്ങിയവയുടെ എണ്ണമറ്റ ഉപഹാരങ്ങൾ വന്നു ചേർന്നു. ഗോപാലന്റെ കലവറ ദിവസേന വർദ്ധിച്ചു. രാജവംശത്തിലുള്ള വലിയ ധനികനായ ഒരു ക്ഷത്രിയൻ അവിടെ ഒരു ക്ഷേത്രം നിർമ്മിച്ചു. ചിലർ പാചകത്തിനുള്ള പാത്രങ്ങൾ നിർമ്മിച്ചു. മറ്റു ചിലർ ചുറ്റുമതിലുകൾ തീർത്തു. വ്രജഭൂമിയിൽ വസിച്ചിരുന്ന ഓരോ കുടുംബവും ഒരു പശുവിനെ വീതം നൽകി. ഈ വിധത്തിൽ ആയിരക്കണക്കിന് പശുക്കൾ ഗോപാലന്റെ സമ്പത്ത്. ഒടുവിൽ ബംഗാളിൽ നിന്ന് 2 സന്യാസി ബ്രാഹ്മണൻ വരികയും അവരോട് വളരെ പ്രീതി തോന്നിയ മാധവേന്ദ്രപുരി അവരെ എല്ലാവിധ സൗകര്യങ്ങളും നൽകി വൃന്ദാവനത്തിൽ പാർപ്പിക്കുകയും ചെയ്തു. മാധവേന്ദ്രപുരി അവർക്ക് 2 പേർക്കും ദീക്ഷ നൽകുകയും ഭഗവാൻ ഗോപാലന്റെ നിത്യസേവന കാര്യങ്ങളുടെ ചുമതല അവരെ ഏൽപ്പിക്കുകയും ചെയ്തു. ഈ സേവനം അത്യാഡംബരപൂർവ്വം തുടർച്ചയായി നടന്നപ്പോൾ മാധവേന്ദ്രപുരിയുടെ ആനന്ദം വർദ്ധിച്ചു. ഈ വിധത്തിൽ ക്ഷേത്ര സേവനം 2 വർഷം വളരെ ആഡംബരപൂർണമായി നടന്നു. അതിനുശേഷം മാധവേന്ദ്രപുരി ഒരു ദിവസം ഒരു സ്വപ്നം കണ്ടു. മാധവേന്ദ്രപുരിയുടെ സ്വപ്നത്തിൽ ഗോപാലിനെ കണ്ടു. അവിടുന്ന് പറഞ്ഞു, എന്റെ ഈ ശരീരത്തിൽ താപം ഇപ്പോഴും കുറഞ്ഞിട്ടില്ല. ദയവായി എന്നെ കുളിർപ്പിക്കുന്നതിന് മലയദേശത്തു നിന്നും ചന്ദനത്തടി കൊണ്ടുവന്ന് കുഴമ്പാക്കി എന്റെ ശരീരത്തിൽ ലേപനം ചെയ്യുക. ജഗന്നാഥപുരിയിൽ നിന്നും ചന്ദന കുഴമ്പ് കൊണ്ടുവരിക. ദയവായി വേഗം പോവുക. മറ്റാർക്കും അതിന് സാധിക്കില്ല. നിങ്ങൾ തന്നെ പോവുക. എന്താ പറയുന്നത്? ആ ഗോപാലമൂർത്തി പറയുന്നു, നിങ്ങൾ ഉടനെ ജഗന്നാഥപുരിയിലേക്ക് പോയിട്ട് മലയ ചന്ദനം കൊണ്ടുവരണം. എനിക്കിവിടെ ഗോവർദ്ധനത്തിന്റെ മുകളിലായിട്ട് വളരെ ചൂടാണ്. അതുകൊണ്ട് ചന്ദനം പുരട്ടി തരണം എന്ന് പറയും. ഈ സ്വപ്ന ദർശനത്തിന് ശേഷം മാധവേന്ദ്രപുരി ഭഗവത് പ്രേമാവശത്താൽ ആഹ്ലാദിതനാവുകയും അവിടുത്തെ ആത്മ നിർവഹിക്കുന്നതിന് കിഴക്കു ദിക്കിലേക്ക് പുറപ്പെടുകയും ചെയ്തു. പോകുന്നതിന് മുമ്പ് മാധവേന്ദ്രപുരി വിഗ്രഹത്തിന്റെ നിത്യസേവയ്ക്കുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തു. അനന്തരം ഗോപാലന്റെ ആജ്ഞ സ്വീകരിച്ച് അദ്ദേഹം ബംഗാളിലേക്ക് പോയി. അതുവരെ മാധവേന്ദ്രപുരി ആയിരുന്നു എല്ലാം ചെയ്തിരുന്നത്. അങ്ങനെ മാധവേന്ദ്രപുരിക്ക് സഹായികളായിട്ട് 2 ഭക്തന്മാർ വരികയും അവരെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെ മാധവേന്ദ്രപുരി അവിടെ നിന്നും ബംഗാളിലേക്ക് പുറപ്പെടുകയുണ്ടായിരുന്നു. ശാന്തിപുരത്തുള്ള അദ്വൈതാചാര്യന്റെ ഗൃഹത്തിൽ മാധവേന്ദ്രപുരി എത്തിയപ്പോൾ അദ്ദേഹത്തിന് പ്രകടമായിരുന്ന ഭഗവത് പ്രേമം കണ്ട് ആചാര്യൻ ആനന്ദചിത്തനായി. അദ്വൈതാചാര്യൻ മാധവേന്ദ്രപുരിയിൽ നിന്നും ദീക്ഷ യാചിച്ചു. അവിടുന്ന് ദീക്ഷ നൽകിയതിനു ശേഷം മാധവേന്ദ്രപുരി ദക്ഷിണേന്ത്യയിലേക്ക് പുറപ്പെട്ടു. അപ്പൊ അദ്വൈതാചാര്യർക്ക് ആരാണ് ദീക്ഷ നൽകിയിട്ടുള്ളത്? മാധവേന്ദ്രപുരി. ഈശ്വരപുരിക്കും ദീക്ഷ നൽകിയിട്ടുള്ളത് മാധവേന്ദ്രപുരി. ആ ഈശ്വരപുരിയുടെ ശിഷ്യനായിട്ടാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു വന്നിട്ടുള്ളത്. സാക്ഷാൽ ഭഗവാൻ തന്നെയാണെങ്കിലും കാണിച്ചു തരുവാനായിട്ട് ഒരു ഗുരുവിനെ സ്വീകരിച്ചു. ദക്ഷിണേന്ത്യയിലേക്ക് പോകുന്നതിനിടയിൽ മാധവേന്ദ്രപുരി രമുണയിൽ ഭഗവാൻ ഗോപിനാഥനെ ദർശിച്ചു. ഭഗവാന്റെ രൂപസൗന്ദര്യം ദർശിച്ച മാധവേന്ദ്രപുരി വിഹ്വലനായി. അപ്പൊ ഇവിടെ ശ്രീ ചൈതന്യ മഹാപ്രഭു ഭക്തന്മാരൊക്കെ എവിടെയുള്ളത്? രമുണയിലാണ് ഉള്ളത് അല്ലെ. ആ രമുണ ഗോപിനാഥ ക്ഷേത്രത്തിൽ എത്തിയപ്പോഴാണ് ഈ ലീലയെ കുറിച്ചിട്ട് സാക്ഷാൽ ഭഗവാനായിട്ടുള്ള ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെ ഭക്തന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നത് അല്ലെ. അപ്പൊ അവിടെ എത്തിച്ചേർന്നതായിട്ട് പറഞ്ഞു. ആ ലീലയില് രമുണയിൽ മാധവേന്ദ്രപുരി എത്തുകയും ഗോപിനാഥനെ ദർശിച്ചു. ഭഗവാന്റെ രൂപസൗന്ദര്യം ദർശിച്ച മാധവേന്ദ്രപുരി വിഹ്വലനായി. നൃത്യഗീത കരി ജഗ മോഹനെ വസില ക്യാ ഭോഗലാകെ ബ്രാഹ്മണെ പൂച്ചില. ജനങ്ങൾ സാധാരണയായി വിഗ്രഹത്തെ ദർശിക്കാറുള്ള ക്ഷേത്രാങ്കണത്തിൽ മാധവേന്ദ്രപുരി ഗാനവും നൃത്തവും ചെയ്തു. അനന്തരം അവിടെ ഇരിക്കുമ്പോൾ ഒരു ബ്രാഹ്മണനോട് എന്തു ഭോജ്യങ്ങളാണ്, എന്ത് നിവേദ്യങ്ങളാണ് അവർ മൂർത്തിക്ക് സമർപ്പിക്കാറുള്ളതെന്ന് അദ്ദേഹം ആരാഞ്ഞു. അവിടുത്തെ മികച്ച ഒരുക്കങ്ങളും ചിട്ടവട്ടങ്ങളും കണ്ട മാധവേന്ദ്രപുരി ആനന്ദചിത്തനായി. ഉത്തമമായ ഭോജ്യങ്ങളാണ് അവിടെ നിവേദിക്കപ്പെടുന്നതെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. മാധവേന്ദ്രപുരി ചിന്തിച്ചു, ഗോപിനാഥന് ഏതു തരത്തിലുള്ള ഭോഗങ്ങളാണ് സമർപ്പിക്കുന്നതെന്ന് പുരോഹിതനോട് ചോദിച്ചു മനസ്സിലാക്കാം. അതനുസരിച്ച് നമുക്കും ഗോപാലിന് അതേ നിവേദ്യങ്ങൾ സമർപ്പിക്കാം. അപ്പൊ ഇവിടെ മാധവേന്ദ്രപുരിയുടെ അർച്ചാമൂർത്തിയാണ് ഗോപാൽ അല്ലെ, ഗോവർദ്ധനത്തിൽ. അപ്പൊ ആ ഗോപാലിന്
ഇവിടെ ഗോപിനാഥിന് നല്ല രീതിയിൽ നല്ല വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നു. അപ്പൊ അതുപോലെ എനിക്കും അതുപോലെ ചെയ്യണം. അതുകൊണ്ട് ഏത് വിഭവങ്ങളാണ് ഇവിടെ നിവേദിക്കുന്നതെന്ന് അന്വേഷിക്കാമെന്ന് വിചാരിച്ച ബ്രാഹ്മണനോട് ചോദിച്ചു. അല്ലെ? അപ്പൊ ഇതുപോലെ തന്നെയായിരുന്നു ഒരു ലീലയെ കുറിച്ച് നമ്മുടെ ഗുരു മഹാരാജ്, ശ്രീല ജയപതാക സ്വാമി ഗുരു മഹാരാജ് അവിടെ മായാപൂരിൽ പോയിട്ടുള്ളവർക്ക് അറിയാം. അവിടെ രാജ്പൂർ ജഗന്നാഥ് ഭഗവാൻ ആദ്യം അവിടെ ആയിരുന്നില്ല. അവര് എന്താ പറയാ, അവിടുന്ന് ആദ്യം പൂജകൾ ചെയ്തിരുന്നവരിൽ നിന്നും അവിടെ നിന്നും ജഗന്നാഥ ഭഗവാന് നല്ല രീതിയിൽ നിവേദ്യങ്ങളൊന്നും ലഭിക്കാതായപ്പോൾ അവിടുന്ന് ജഗന്നാഥ ഭഗവാനെ ഇറങ്ങി പുറപ്പെടുകയുണ്ട്. അവിടുന്ന് വിട്ടു, ഞാൻ പോവുകയാണ്, ഇവിടെ നിങ്ങൾ എനിക്ക് നിവേദ്യങ്ങൾ, ജഗന്നാഥ ഭഗവാന് കുറെ നിവേദ്യങ്ങൾ വേണം, അല്ലെ? അപ്പോ നമുക്കറിയാം ജഗന്നാഥപുരിയിൽ തന്നെ സദാസമയവും ഭഗവാന് പുതിയ പുതിയ മൺകലങ്ങളിൽ നിവേദ്യങ്ങൾ സമർപ്പിച്ചുകൊണ്ടേയിരിക്കലായ, ഒരിക്കലും ഭഗവാന്റെ ചുണ്ടുണങ്ങില്ല. അങ്ങനെയൊന്നും സാധിക്കുന്നില്ലെങ്കിലും ഒരു ദിവസത്തിൽ ഒരു 2-3 പ്രാവശ്യമെങ്കിലും നിവേദ്യങ്ങളാണ്, അല്ലെ? അപ്പൊ അങ്ങനെയൊന്നും ആദ്യം അതിനെ പൂജിച്ചിരുന്ന വ്യക്തിക്ക് അങ്ങനെയൊന്നും ചെയ്യാനായിട്ടുള്ള സാഹചര്യം ഉണ്ടായില്ല, അതാണ് സ്ഥിതി ഒന്നും ഉണ്ടായില്ല. അപ്പൊ അങ്ങനെ ഭഗവാൻ അവിടുന്ന് പുറപ്പെട്ടു. ഭഗവാൻ പറഞ്ഞു, ഞാൻ അവിടെ മായാപൂരിൽ അവിടെ ആ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്, ഇസ്കോന്റെ ക്ഷേത്രത്തിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു ജഗന്നാഥ് ഭഗവാൻ അവിടുന്ന് ഇറങ്ങി. അപ്പൊ ഇത് ഇസ്കോണിലെ ഭക്തന്മാരൊക്കെ അറിയിക്കും, അങ്ങനെ ഗുരു മഹാരാജിനെ അറിയിക്കും. അങ്ങനെ ഗുരു മഹാരാജ് ആ ക്ഷേത്രം ഏറ്റെടുക്കുകയും അവിടെ നല്ല രീതിയിൽ ഇസ്കോണിൽ നൽകുന്ന പോലെ തന്നെ, ഇസ്കോണിൽ നമുക്കറിയാം 6 നേരമൊക്കെയാണ് ഭഗവാൻ നിവേദ്യങ്ങൾ നൽകുന്നത്, അല്ലെ? അപ്പോ ഭഗവാൻ അങ്ങനെ നല്ല നിവേദ്യങ്ങളൊക്കെ ജഗന്നാഥ് ഭഗവാൻ നൽകിയിട്ടുണ്ടായി. ആ ക്ഷേത്രം ഏറ്റെടുത്ത് നല്ല രീതിയിൽ ഇതാക്കിയിട്ടുണ്ട്. എന്നിട്ട് ജഗന്നാഥ ഭഗവാന് ജഗന്നാഥപുരിയിൽ ഉണ്ടാക്കുന്ന മധുര പലഹാരങ്ങളും മറ്റുള്ളതൊക്കെ ഉണ്ടാക്കാൻ പഠിക്കാനായിട്ട് ഭക്തന്മാരെ അവിടേക്ക് അയക്കും. ജഗന്നാഥപുരിയിലേക്ക് ഗുരു മഹാരാജ് ഡിവോട്ടീസിനെ അവിടെ അയച്ചിട്ട് അവിടെ കാജിയും മറ്റുള്ള മധുര പലഹാരങ്ങളൊക്കെ ജഗന്നാഥ ഭഗവാന് നിവേദിക്കുന്ന പലഹാരങ്ങളൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് പഠിക്കാനായിട്ട് അവിടെ അയക്കുകയും അവര് പഠിച്ചു വന്നിട്ട് ഇവിടെ രാജ്പൂർ ജഗന്നാഥിന് അങ്ങനെയുള്ള നിവേദ്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. അപ്പൊ ഒരു ഭക്തൻ ആഗ്രഹിക്കുന്നതാണ് എല്ലാം ഭഗവാൻ, അല്ലെ? നമ്മുടെ നാവിന് സംതൃപ്തിയല്ല നമ്മൾ ആഗ്രഹിക്കേണ്ടത്. എന്തു തന്നെ ആയാലും അതൊക്കെ ഭഗവാനെ സന്തോഷിപ്പിക്കുവാൻ, ഭഗവാന് നല്ല നല്ല വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണം, അല്ലെ? അങ്ങനെയാണ് നമ്മൾ നേരത്തെ ഒന്നും കഴിവില്ലാത്ത ആ ബ്രാഹ്മണന്റെ പോലും മുന്നേ ഉള്ള ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ടായി, അല്ലെ? മനസ്സുകൊണ്ട് പാൽപ്പായസം ഉണ്ടാക്കി സ്വർണ്ണ തളികയിലൊക്കെ നിവേദിക്കും. അപ്പോ അങ്ങനെയുള്ളവർ അങ്ങനെ ചെയ്യുന്നു. അല്ലാതെ ഇവർക്ക് നമുക്ക് ഭഗവാന് നേരിട്ട് സമർപ്പിക്കാൻ സാധിക്കുന്നവരൊക്കെ അങ്ങനെ നല്ല നല്ല വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ ഗുരു മഹാരാജ് അങ്ങനെ ഒരു ലീല ചെയ്തു. അപ്പൊ ഇവിടെ വന്നിട്ട് മാധവേന്ദ്രപുരി അത് പഠിക്കുന്നത് കൊണ്ട് ഞാൻ അതുമായിട്ട് റിലേറ്റഡ് ആയത് അങ്ങനെ പറഞ്ഞു തന്നെ ഉള്ളൂ. അപ്പൊ ഭക്തന്മാർ ആഗ്രഹിക്കും തന്റെ അർച്ചാമൂർത്തിക്ക് നല്ല നല്ല വിഭവങ്ങൾ നൽകാനായിട്ട്. അങ്ങനെ മാധവേന്ദ്രപുരി ആഗ്രഹിച്ചു. അങ്ങനെ എന്തൊക്കെയാണ് അവിടെ നിവേദിക്കുന്നതെന്ന് ചോദിച്ചു. ഇതേക്കുറിച്ച് ബ്രാഹ്മണ പുരോഹിതനോട് ആരാഞ്ഞപ്പോൾ ഗോപിനാഥന് ഏതു തരം ഭോഗങ്ങളാണ് സമർപ്പിക്കുന്നത് അദ്ദേഹം വിശദമായി വിവരിച്ചു. ബ്രാഹ്മണ പുരോഹിതൻ പറഞ്ഞു, സായാഹ്നത്തിൽ 12 മൺപാത്രങ്ങളിൽ പാൽപായസം സമർപ്പിക്കുന്നു. അതിന്റെ സ്വാദ് അമൃതതുല്യമായതിനാൽ അതിനെ അമൃതകേളി എന്ന് വിളിക്കുന്നു. പാൽപായസം അതിനെ കീർ എന്നും പറയും. ഈ പാൽപായസം ഗോപിനാഥ ക്ഷീരം എന്ന പേരിൽ ലോകപ്രസിദ്ധമാണ്. ലോകത്തിൽ മറ്റൊരിടത്തും ഇത്തരം ഒരു ഭോഗം സമർപ്പിക്കപ്പെടുന്നില്ല. മാധവേന്ദ്രപുരി ബ്രാഹ്മണനോട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ പായസം വിഗ്രഹത്തിന് മുന്നിൽ നൈവേദ്യത്തിനായി സമർപ്പിച്ചു. ഇത് കേട്ട മാധവേന്ദ്രപുരി ഇപ്രകാരം ചിന്തിച്ചു, ഞാൻ ആവശ്യപ്പെടാതെ തന്നെ അല്പം പായസം എനിക്ക് ലഭിച്ചാൽ അതിന്റെ രുചി അറിയാനും എന്റെ ഗോപാലന് ഇതേ വിഭവം തയ്യാറാക്കി നിവേദിക്കാനും കഴിയുമായിരുന്നു. അപ്പൊ എങ്ങനെയാണ് ആ പാൽപായസത്തിന്റെ രുചി എന്നറിഞ്ഞാലേ ഇതുപോലെ പാൽപായസം ഉണ്ടാക്കിയിട്ട് ഭഗവാന് എന്റെ ഗോപാലിന് നിവേദിക്കാമെന്ന് ആഗ്രഹിച്ചു. അപ്പോ അങ്ങോട്ട് പോയിട്ട് ചോദിക്കാനല്ല, അത് ഭഗവാന് നിവേദിച്ചതിന് ശേഷം അത് പ്രസാദമായിട്ട് അല്പം ലഭിച്ചിരുന്നെങ്കിൽ അതിന്റെ ടേസ്റ്റ് ഒന്ന് മനസ്സിലാക്കുകയും അതങ്ങനെ ചെയ്യുമായിരുന്നു എന്ന് ചിന്തിച്ചു, അല്ലെ? പായസം രുചിക്കണമെന്ന ആഗ്രഹം തോന്നിയതിൽ മാധവേന്ദ്രപുരി ലജ്ജിക്കുകയും തൽക്ഷണം ഭഗവാൻ വിഷ്ണുവിനെ സ്മരിക്കുകയും ചെയ്തു. അപ്പോൾ നിവേദിച്ചടങ്ങ് അവസാനിക്കുകയും ആരതി ആരംഭിക്കുകയും ചെയ്തു.
ഭഗവാന്റെ മുന്നിൽ അത് നിവേദ്യങ്ങൾ വെച്ചിട്ടാണ് ഉണ്ടായിരുന്നത് അല്ലെ. അതുകൊണ്ട് ലജ്ജിക്കുകയുണ്ടായി. ഞാൻ എന്താണ് ആഗ്രഹിച്ചത്, ഭഗവാൻ കഴിക്കുന്നപ്പോൾ തന്നെ അത് ടേസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചു അല്ലെ. അത് തെറ്റായി പോയി, അങ്ങനെ ലജ്ജ തോന്നി. ആരതി പൂർത്തിയായി കഴിഞ്ഞപ്പോൾ മാധവേന്ദ്രപുരി ഭഗവാനെ നമസ്കരിച്ച് ക്ഷേത്രത്തിൽ നിന്നും പോയി. അദ്ദേഹം ആരോടും ഒന്നും പറഞ്ഞില്ല. ശ്രീ മാധവേന്ദ്രപുരി യാചിക്കാറില്ലായിരുന്നു. അദ്ദേഹം ഭൗതിക വിഷയങ്ങളിൽ അനാസക്തനും ഉദാസീനനുമായിരുന്നു. യാചിക്കാതെ തന്നെ ആരെങ്കിലും എന്തെങ്കിലും നൽകിയാൽ അദ്ദേഹം അത് ഭക്ഷിക്കും, അല്ലാതെ അല്ലെ. നേരത്തെ കണ്ടു ഗോവർദ്ധനത്തിലെ ഒന്നും കഴിക്കാതിരുന്നപ്പോൾ സാക്ഷാൽ ഗോപാലൻ ഭഗവാൻ തന്നെ പാൽക്കുടവുമായിട്ട് പോയിട്ട് മാധവേന്ദ്രപുരിക്ക് നൽകുകയുണ്ടായി അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടുന്നും കീറിന് പാൽപായസത്തിന് ചോദിച്ചില്ല, അവിടെ നിന്നും പുറപ്പെടുകയുണ്ടായി. മാധവേന്ദ്രപുരിയെ പോലുള്ള ഒരു പരമഹംസനല്ല ഇപ്പോഴും ഭഗവാന്റെ പ്രേമസേവനത്തിൽ സംതൃപ്തനാകുന്നു. വിശപ്പിനും ദാഹത്തിനും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് വിഘാതം ഉണ്ടാക്കാൻ കഴിയില്ല. ഭഗവാന് സമർപ്പിച്ചിരുന്ന പായസം അല്പം രുചിക്കണമെന്ന് ആഗ്രഹിച്ച അദ്ദേഹം ഭഗവാന് സമർപ്പിച്ചു കൊണ്ടിരുന്നത് ഭക്ഷിക്കണമെന്ന് ആഗ്രഹിച്ചതിലൂടെ താൻ അപരാധം ചെയ്തതായി സ്വയം കരുതി. അപ്പോ ഭഗവാന്റെ ഭക്തന്മാര് പരമഹംസരായിട്ടുള്ളവരൊക്കെ വിശപ്പും ദാഹവും ഒക്കെ മറികടക്കുന്നു. അവർക്ക് അതൊന്നും അത്ര കാര്യമുള്ള കാര്യങ്ങളല്ല എന്നാണ് ഇവിടെ പറയുന്നത് അല്ലെ. നമുക്ക് ഇന്ന് ഏകാദശിയൊക്കെ ആയിട്ട് ഇനി 9 മണി വരെ കാത്തു നിൽക്കണം എന്നൊക്കെ വിചാരിക്കുമ്പോ വിശപ്പും ദാഹവും ക്ഷീണവും ഒക്കെ തോന്നും അല്ലെ. അപ്പൊ അങ്ങനെ പാടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ക്ഷേത്രത്തിൽ നിന്നും പോയ മാധവേന്ദ്രപുരി ഗ്രാമത്തിലെ ആളൊഴിഞ്ഞ അങ്ങാടിയിൽ ചെന്നിരുന്നു. അവിടെ ഇരുന്ന് അദ്ദേഹം ജപിക്കാൻ തുടങ്ങി. ആ സമയം ക്ഷേത്രത്തിൽ പൂജാരി ഭഗവാനെ വിശ്രമത്തിനായി ശയിപ്പിച്ചു. നിത്യകൃത്യങ്ങൾക്ക് ശേഷം പൂജാരി ഉറങ്ങാൻ പോയി. അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ ഗോപിനാഥൻ പ്രത്യക്ഷപ്പെട്ട് ഇപ്രകാരം പറഞ്ഞു: ഉഡഹ പൂജാരിക്കാര ദ്വാരവിമോചന ക്ഷീരയേകമാക്കിയച്ചി സന്യാസിക്കാരണ. പൂജാരി എഴുന്നേറ്റ് ക്ഷേത്രത്തിന്റെ വാതിൽ തുറക്കൂ. മാധവേന്ദ്രപുരി എന്ന സന്യാസിക്ക് വേണ്ടി ഞാനൊരു കലം പാൽപായസം മാറ്റിവെച്ചു. ഉറങ്ങാൻ കിടന്ന പൂജാരിയോട് വരുന്നു, നീ എഴുന്നേൽക്ക്, വേഗം അമ്പലത്തിന്റെ ഡോറ് തുറന്നിട്ട് അവിടെ പോയിട്ട് ശ്രീകോവിലിന്റെ അടുത്ത് ഭഗവാന്റെ വിഗ്രഹത്തിന്റെ പുറകിലായിട്ട് പാൽപായസം മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ ആ മാധവേന്ദ്രപുരി എന്ന സന്യാസിക്ക് വേണ്ടിയിട്ട് അത് എടുത്തു കൊടുക്കാനായിട്ട്. ഈ പാൽപായസം എന്റെ തിരശ്ശീലയ്ക്ക് പിന്നിലാണ്. എന്റെ മായയാൽ നിനക്കത് കാണാൻ കഴിഞ്ഞില്ല. അപ്പൊ 12 കാലം ഓഫർ ചെയ്തിട്ട് എടുക്കുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായില്ല അതിൽ ഒരെണ്ണം എടുത്തിട്ട് ഗോപിനാഥൻ മാറ്റി വെച്ചിരുന്നു എന്നുള്ള കാര്യം. മാധവപുരി സന്യാസിയാച്ചേ ഹഠാത്തെ വസിയ ശീഘ്രദേഹലായ. മാധവേന്ദ്രപുരി എന്ന നാമമുള്ള ഒരു സന്യാസി ആളൊഴിഞ്ഞ അങ്ങാടിയിൽ ഇരിക്കുന്നുണ്ട്. വേഗം ആ പാൽപായസം എടുത്ത് അയാൾക്ക് നൽകുക. സ്വപ്നത്തേക്ക് പൂജാരിയുടി കരില വിചാര സ്നാന കരി കപാട്ടകുലി കൈലധാര. സ്വപ്നത്തിൽ നിന്ന് ഉണർന്ന പൂജാരി ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് സ്നാനം ചെയ്യേണ്ടത് ആവശ്യമാണെന്ന് ചിന്തിച്ചു. സ്നാനത്തിന് ശേഷം അദ്ദേഹം ക്ഷേത്രവാതിൽ തുറന്നു. ഗോപിനാഥൻ പറഞ്ഞ പോലെ തിരശ്ശീലയ്ക്ക് പിന്നിൽ നിന്നും അദ്ദേഹത്തിന് പാൽപായസം ലഭിച്ചു. അദ്ദേഹം ആ കലം നീക്കിയ ശേഷം അത് സൂക്ഷിച്ചിരുന്ന സ്ഥലം തുടച്ച് വെടുപ്പാക്കി. അതിനുശേഷം ക്ഷേത്രത്തിന് പുറത്തേക്ക് പോയി. അദ്ദേഹം ക്ഷേത്രത്തിന്റെ വാതിലടച്ച് പാൽപായസമായ ഗ്രാമത്തിലേക്ക് പോയി. ഓരോ കടയിലും അദ്ദേഹം മാധവേന്ദ്രപുരി അന്വേഷിച്ചു. ക്ഷീരലഹയര നാമ മാധവപുരി തോമലാഗി ഗോപിനാഥ ക്ഷീര കൈലച്ചൂരി. പാൽപായസം എടുത്തുകൊണ്ട് പൂജാരി വിളിച്ചു ചോദിച്ചു, മാധവേന്ദ്രപുരി എന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പാൽപായസം സ്വീകരിക്കൂ. ഇത് ഗോപിനാഥൻ നിങ്ങൾക്ക് വേണ്ടി മാത്രം ഒളിപ്പിച്ചു വെച്ചതാണ്. കേട്ടെ, ഭഗവാന്റെ ഭക്തനെ വേണ്ടിയിട്ട് മാറ്റി വെച്ചു അല്ലെ. അതും എടുത്തിട്ട് പൂജാരി ചോദിക്കുകയാണ് അല്ലെ. നമ്മുടെ ഗുരുവായൂരൊക്കെ പോയി കഴിഞ്ഞാൽ ഗുരുവായൂരിന്ന് മേൽശാന്തി വിളിച്ചു പറയും, അംബുജദേവി മാതാജി ഇതാ ഗുരുവായൂരപ്പന്റെ പായസം എടുത്തു വെച്ചിട്ട്, സ്വർണ്ണപ്രഭ മാതാജി ഇതാ പായസം എടുത്തു വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എത്രമാത്രം അത്ഭുതപ്പെടും. എന്നാല് മാധവേന്ദ്രപുരി അങ്ങനെ ആഗ്രഹിച്ചില്ല. ഭഗവാൻ അല്ലെ, ഭഗവാൻ സേവനങ്ങളെ സ്വീകരിക്കുക. പുരോഹിതൻ തുടർന്ന് മാധവേന്ദ്രപുരി എന്ന സന്യാസിയെ സദയം വന്ന് ഈ പാൽപായസം സ്വീകരിക്കുകയും സന്തോഷപൂർവ്വം ഭക്ഷിക്കുകയും ചെയ്യണം. ത്രിലോകങ്ങളിൽ വെച്ച് ഏറ്റവും ഭാഗ്യവാനായ വ്യക്തിയാണ് അങ്ങ്. ഭഗവാൻ നേരിട്ട് പാൽപായസം എടുത്തു വെച്ചിട്ടില്ല. അതുകൊണ്ട് എവിടെയായാലും വന്നിട്ട് ഇത് സ്വീകരിക്കണമെന്ന് പൂജാരി പറയുകയുണ്ടായി. ഇത് കേട്ട മാധവേന്ദ്രപുരി പുറത്തു വന്ന് സ്വയം പരിചയപ്പെടുത്തി. അപ്പോൾ പൂജാരി അദ്ദേഹത്തിന് പാൽപായസം നൽകി സാഷ്ടാംഗം പ്രണമിച്ചു. ക്ഷീരചോര വൃത്താന്തം പൂജാരി വിശദീകരിച്ചപ്പോൾ മാധവേന്ദ്രപുരി തൽക്ഷണം പ്രേമാവേശത്താൽ വിഹ്വലനായി.
മാധവേന്ദ്രയുടെ കൃഷ്ണപ്രേമം കണ്ട പൂജാരി വിസ്മൃതനായി കൃഷ്ണൻ അദ്ദേഹത്തിന് വശപ്പെട്ടത് തീർത്തും ഉചിതമാണെന്ന് പൂജാരി മനസ്സിലാക്കി. പുരോഹിതൻ മാധവേന്ദ്രപുരിക്ക് തന്റെ പ്രണാമങ്ങൾ അർപ്പിച്ച് ക്ഷേത്രത്തിലേക്ക് മടങ്ങിപ്പോയി. മാധവേന്ദ്രപുരി അപ്പോൾ കൃഷ്ണൻ തനിക്ക് നൽകിയ പാൽപായസം ആവേശപൂർവ്വം ഭക്ഷിച്ചു. അതിനുശേഷം മാധവേന്ദ്രപുരി കലം കഴുകി ഉടച്ച് കഷ്ണങ്ങളാക്കി ആ കഷ്ണങ്ങളെല്ലാം തന്റെ ബാഹ്യവസ്ത്രത്തിൽ കെട്ടി ഭദ്രമായി സൂക്ഷിച്ചു. പാൽപായസം കഴിച്ച് അതിന്റെ കലം, അത് കൊണ്ടുവന്നിട്ടുള്ള കലവും കഴുകി ഉടച്ചിട്ട് കഷ്ണങ്ങളാക്കി പൊടികളാക്കിയിട്ട് ഒരു തുണിയിൽ കെട്ടിയിട്ട് ഭദ്രമായിട്ട് സൂക്ഷിച്ചു. മാധവേന്ദ്രപുരി ഓരോ ദിവസവും ആ മൺകലത്തിന്റെ ഓരോ കഷ്ണം ഭക്ഷിച്ചു. അത് ഭക്ഷിച്ചാൽ ഉടനെ അദ്ദേഹം പ്രേമാവിഷ്ടനാകുമായിരുന്നു. അത്ഭുതകരമായ കഥകളാണ് ഇത്. എന്താണ് ആ കലം ഭഗവാന്റെ കൈകൾ സ്പർശിച്ചിട്ടുള്ളതാണ് അല്ലെ. ഭഗവാൻ ആ പാൽപായസം വെച്ചിട്ടുള്ള കലം എടുത്തിട്ട് തന്റെ പുറകു വശത്ത് കൊണ്ടുവച്ചിട്ടുള്ളതാണ് അല്ലെ. ഭഗവാന്റെ കരം സ്പർശിച്ചിട്ടുള്ള ആ പാത്രമാണ് അല്ലെ. ഇപ്പൊ നമ്മളും ഇതുപോലെ എന്തെങ്കിലും നമ്മുടെ പ്രഭുപാദരുടെ ഹൗസിലൊക്കെ വൃന്ദാവനത്തിൽ പോയാൽ കാണാം. അവിടെ പ്രഭുപാദർ ഉപയോഗിച്ചിട്ടുള്ള എല്ലാ വസ്തുക്കളും അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ ശ്രീ ജയപതാക സ്വാമി ഗുരുമാരാജ് ഇവിടെ വന്നപ്പോഴൊക്കെ അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ള ഓരോരോ വസ്തുക്കളും അതൊക്കെ അദ്ദേഹത്തിന്റെ സ്പർശനമായിട്ടുള്ള അതൊക്കെ അതീന്ദ്രിയമായിട്ടുള്ള വസ്തുക്കളായി മാറും. സാധാരണ നമ്മുടെ ഉപയോഗിക്കുന്ന വസ്തുക്കളാണെങ്കിലും അത് ഗുരു ഉപയോഗിച്ചിട്ടാണ്, ഭഗവാന്റെ പ്രതീതികൾ ഉപയോഗിച്ചിട്ട് അല്ലെ. അപ്പൊ അതേപോലെ ഭഗവാൻ ഉപയോഗിച്ചിട്ടുള്ള വസ്തുക്കള് അല്ലെ, അത് അത്രയും എന്താ പറയാ മഹത്തരമായിട്ടുള്ളതാണ്. അതുകൊണ്ട് ആ കലം സാധാരണ രീതിയിൽ മൺകലമൊക്കെ അതെന്താ പറയാ പ്രസാദം കഴിച്ചിട്ട് അതങ്ങ് ഉപേക്ഷിച്ച് കഴിയും അല്ലെ. എന്നാൽ മാധവേന്ദ്രപുരി ആ കലം പോലും ഉടച്ചിട്ട് അത് പൊടിയാക്കിയിട്ട് വസ്ത്രത്തിൽ കെട്ടിയിട്ട് സൂക്ഷിച്ചു. അതിൽ നിന്നും കുറച്ച് എടുത്തിട്ട് കഴിക്കും. അത് കഴിച്ചാൽ ഉടനെ കൃഷ്ണപ്രേമത്തില് സ്വയം മറന്നുകൊണ്ട് അവിടെ വീഴുകയും ചെയ്യും. കലം മുടച്ച് കഷ്ണങ്ങൾ തന്റെ വസ്ത്രത്തിൽ കെട്ടിവെച്ചതിന് ശേഷം മാധവേന്ദ്രപുരി ചിന്തിച്ചു, ഭഗവാൻ എനിക്ക് പാൽപായസം നൽകി. ജനങ്ങൾ നാളെ രാവിലെ ഇതറിഞ്ഞാൽ ഇവിടെ വലിയ ആൾക്കൂട്ടം ഉണ്ടാകും. പ്രകാരം ചിന്തിച്ച മാധവേന്ദ്രപുരി അവിടെ നിന്നുകൊണ്ട് തന്നെ ഗോപിനാഥന് പ്രണാമങ്ങൾ അർപ്പിച്ച ശേഷം പ്രഭാതത്തിന് മുമ്പ് രമണയിൽ നിന്നും യാത്ര. ആ ഗ്രാമത്തിൽ നിന്നും മാധവേന്ദ്രപുരി അവിടുന്ന് രക്ഷപ്പെട്ടു പോയി കളഞ്ഞു. എന്താണ്, നാളെ ആയിക്കഴിഞ്ഞാൽ നാളെ ആൾക്കാരൊക്കെ പറയും അല്ലെ, ഭഗവാനിൽ നിന്നും സേവനം സ്വീകരിച്ചു, ഭഗവാൻ പാൽപായസം കൊണ്ട് കൊടുത്തു, ഇതറിഞ്ഞിട്ട് ആൾക്കാരൊക്കെ വരും അല്ലെ. അപ്പൊ അതുകൊണ്ട് അവിടുന്ന് രക്ഷപ്പെട്ടു. എന്താ, പ്രശസ്തി ഒന്നും ആഗ്രഹിക്കുന്നില്ല അല്ലെ. അങ്ങനെയുള്ള സന്യാസിമാരൊന്നും ഒരിക്കലും താൻ പ്രശസ്തനാണ് അല്ലെ, ഒരു അറിയപ്പെടാനായിട്ട് അങ്ങനെ പ്രശസ്തി ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ എന്താ ചെയ്യുക, അവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ട് അവിടെ ഇരിക്കും അല്ലെ. എനിക്കാണ് പാൽപായസം കൊണ്ടു തന്നിട്ടുള്ളത് ഭഗവാൻ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഫോട്ടോ ഒക്കെ എടുത്തു. മാധവേന്ദ്രപുരി അങ്ങനെ പ്രശസ്തി ആഗ്രഹിച്ചില്ല. അദ്ദേഹം അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവുകയാണ് ചെയ്തത്. ആ ഗ്രാമം ഉപേക്ഷിച്ചു പോയി. നടന്ന് മാധവേന്ദ്രപുരി ഒടുവിൽ നീലാചലം എന്ന് കൂടി അറിയപ്പെടുന്ന ജഗന്നാഥപുരിയിൽ എത്തിച്ചേർന്നു. അവിടെ അദ്ദേഹം ഭഗവാൻ ജഗന്നാഥനെ ദർശിക്കുകയും പ്രേമത്താൽ വിഹ്വലനാവുകയും ചെയ്തു. എങ്കിൽ ഭഗവാൻ ഒരാൾ പ്രശസ്തനാവണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ മറ്റാർക്കും അത് തടയാനും സാധിക്കില്ല അല്ലെ. അദ്ദേഹത്തിന് പോലും തടയാൻ സാധിക്കും. അതാണ് ഇനി സംഭവിക്കാൻ അല്ലെ. അതുപോലെ തന്നെയാണ് ശ്രീലപ്രഭുപാദര് മറ്റുള്ള ആചാര്യന്മാരും മറ്റുള്ള സ്പിരിച്വൽ ആയിട്ടുള്ള പല പ്രസ്ഥാനങ്ങൾ നോക്കിയാൽ കാണാം, അവരുടെയൊക്കെ പേരിലാണ് അറിയപ്പെടുക അല്ലെ. ഓരോ ആളുടെ പേരിൽ അങ്ങനെ ഓരോരോ സത്സംഗങ്ങളും അങ്ങനെയുള്ള പ്രസ്ഥാനങ്ങളൊക്കെ തുടങ്ങി. പ്രഭുപാദർ തുടങ്ങിയുള്ളതാണ് കൃഷ്ണാബോധ പ്രസ്ഥാനം. കൃഷ്ണനെ മുൻനിർത്തിക്കൊണ്ടാണ് അല്ലെ. അതേ കൃഷ്ണൻ തന്നെ പ്രഭുപാദരെ പ്രശസ്തനാക്കി അല്ലെ. പ്രഭുപാദരെ ലോകം മുഴുവൻ അറിയിക്കുന്നുണ്ടായി അല്ലെ. അതുപോലെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദിനെയാണ് പ്രഭുപാദ എന്ന് വിളിച്ചത്. പ്രഭുപാദ് എന്നുള്ളത് ഭഗവാന്റെ സേവനത്തിനായിട്ട് സ്വന്തം ജീവിതം ഒഴിഞ്ഞു വെച്ചിട്ടുള്ളവര്, സദാസമയം ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നവര്. അപ്പോ അങ്ങനെ പ്രഭുപാദന്റെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദന്റെ ശിഷ്യന്മാർക്കും ശ്രീല പ്രഭുപാദർ അഭയചരണാരവിന്ദ ഭക്തിവേദാന്ത സ്വാമിയെ പ്രഭുപാദർ എന്ന് വിളിക്കുന്നതിൽ അവർക്കൊക്കെ കുറച്ച് എന്താ പറയാ ഉണ്ടായിരുന്നു. അങ്ങനെ അല്ല, നമ്മുടെ ഗുരുവാണ്, പ്രഭുപാദരെ വിളിക്കാൻ പാടില്ല എന്ന്. എങ്കിൽ ഭഗവാൻ ആഗ്രഹിച്ചു പ്രഭുപാദർ എന്ന പേരിൽ അറിയിക്കും അല്ലെ. ലോകത്തിൽ ഇന്ന് എവിടെ പോയാലും ഇസ്കോൺ എന്ന് പറയുന്നത് പ്രഭുപാദ സ്വാമി അല്ലേ നിങ്ങളുടെ ഫൗണ്ടർ ആചാര്യ, ലോകം മുഴുവൻ അറിയിക്കും. അപ്പൊ ഇവിടെ അതുപോലുള്ള ഒരു ലീല ഇവിടെ ഭഗവാൻ ആഗ്രഹിക്കുന്നു, മാധവേന്ദ്രപുരിയെ എല്ലാവരും അറിയുന്നുണ്ട്. അതാണ് എനിക്ക് സംഭവിക്കാറ്. നടന്ന് മാധവേന്ദ്രപുരി ഒടുവിൽ നീലാചലം എന്നറിയപ്പെടുന്ന ജഗന്നാഥപുരിയിൽ എത്തിച്ചേർന്നു. അവിടെ അദ്ദേഹം ഭഗവാൻ ജഗന്നാഥനെ ദർശിക്കുകയും പ്രേമത്താൽ വിഹ്വലനാവുകയും ചെയ്തു. ഭഗവത് പ്രേമത്താൽ വിഹ്വലനായ മാധവേന്ദ്രപുരി ചിലപ്പോൾ നിൽക്കുകയും ചിലപ്പോൾ നിലത്ത് വീഴുകയും ചെയ്തു. അദ്ദേഹം ചിലപ്പോൾ ചിരിക്കുകയും മറ്റു ചിലപ്പോൾ നൃത്തമാടുകയും
ശരി. ഈ വിധത്തിൽ ജഗന്നാഥ ദർശനത്തിലൂടെ അദ്ദേഹം പരമാനന്ദം ആസ്വദിച്ചു. ജഗന്നാഥപുരിയിൽ വന്ന മാധവേന്ദ്രപുരിയുടെ അതീന്ദ്രിയമായ കീർത്തിയെക്കുറിച്ച് ജനങ്ങൾക്ക് അറിവുണ്ടായിരുന്നു. അതിനാൽ ആളുകൾ കൂട്ടമായി എത്തുകയും അദ്ദേഹത്തിന് ഭക്തിയോടെ സർവ്വ ആദരങ്ങളും അർപ്പിക്കുകയും ചെയ്തു. ഒരുവൻ പ്രശസ്തി ആഗ്രഹിക്കുന്നില്ലെങ്കിലും ഈശ്വരവിധി അനുസരിച്ച് അത് അവനിൽ വന്നു ചേരുന്നു. തീർച്ചയായും ഒരുവന്റെ അതീന്ദ്രിയ യശസ് ലോകം മുഴുവൻ അറിയും. ഇവിടെ മാധവേന്ദ്രപുരി അവിടുന്ന് ആൾക്കൂട്ടത്തെ ഭയന്നിട്ട് ജഗന്നാഥപുരിയിൽ എത്തിയപ്പോഴെന്താണെന്ന് ജഗന്നാഥപുരിയിലെ ആൾക്കാർക്ക് അറിഞ്ഞു അല്ലെ. നമ്മളൊക്കെ ഇപ്പൊ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അപ്പോൾ വാട്സപ്പിലും മറ്റു ഫേസ്ബുക്കിലും ഇതൊക്കെ ആക്കിയിട്ട് എല്ലായിടത്തും സ്പ്രെഡ് ആവില്ലേ. അന്നത്തെ കാലത്ത് ഇതൊന്നും ഇല്ല. എന്നിട്ടും ഒരു സ്ഥലത്ത് നിന്നും വേറൊരു സ്ഥലത്തിലേക്ക് എത്തിയിട്ട് ജഗന്നാഥപുരിയിൽ എത്തിയിട്ടും അവിടെയുള്ള ആൾക്കാരൊക്കെ ഇത് അറിയുകയുണ്ടായി. ഭഗവാൻ ഗോപിനാഥൻ മാധവേന്ദ്രപുരിക്ക് പാൽപായസം കട്ടുവെച്ച് കൊടുത്തതിനെ കുറിച്ച് ഇവിടെ പറയുന്നു. കൃഷ്ണദാസ് കവരേജ് ഗോസ്വാമി പറയുന്നു, ഒരുവൻ പ്രശസ്തി ആഗ്രഹിക്കുന്നില്ലെങ്കിലും ഈശ്വര വിധിക്ക് അനുസരിച്ച് അത് അവനിൽ വന്നു ചേരും. തീർച്ചയായും ഒരുവന്റെ അതീന്ദ്രിയ യശസ് ലോകം മുഴുവൻ അറിയപ്പെടുകയും ചെയ്യും. അതാണ് ഞാൻ പ്രഭുപാദരുടെ പറഞ്ഞത്. പ്രഭുപാദർ ഒരിക്കലും താൻ പ്രശസ്തനാവണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ല. എപ്പോഴും പ്രഭുപാദർ തന്റെ നേട്ടങ്ങളെ കുറിച്ച് ആരെങ്കിലും ഓർമ്മിപ്പിക്കുമ്പോഴും പറയും, ഇസ്കോണിനെ കുറിച്ചും ഇസ്കോണിന്റെ വളർച്ചയെ കുറിച്ചൊക്കെ പറയും. ഇതെന്റെ ഗുരുവിന്റെ കാരുണ്യമാണ്, എന്റെ ഗുരു മഹാരാജിന്റെ കാരുണ്യമാണ്, ശ്രീ ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജിന്റെ കാരുണ്യമാണ്, കൃഷ്ണന്റെ കാരുണ്യം കൊണ്ടാണ് ഇത് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുള്ളതാണ്, അല്ലാതെ എന്റെ മിടുക്ക് കൊണ്ടാണ്, എന്റെ കാരുണ്യം കൊണ്ടാണ് ഒരിക്കലും പറഞ്ഞു. പ്രശസ്തി അഥവാ പ്രതിഷ്ഠ ഭയന്ന് മാധവേന്ദ്രപുരി രമണയിൽ നിന്നും പലായനം ചെയ്തു. എന്നാൽ കൃഷ്ണപ്രേമത്താൽ ലഭിക്കുന്ന ഉദാത്തമായ യശസ് ഭക്തനെ സദാ പിന്തുടർന്നു. ജനങ്ങൾ തന്നെ ഒരു മഹാഭക്തനായി ബഹുമാനിക്കുന്നത് കണ്ട മാധവേന്ദ്രപുരി ജഗന്നാഥ വിട്ടുപോകാൻ ആഗ്രഹിച്ചു. എന്നാൽ അങ്ങനെ പോകുന്നത് ഗോപാലിന് വേണ്ടി ചന്ദ്രം ശേഖരിക്കുന്ന തടസ്സമാകുമായിരുന്നു. ഭഗവാൻ ഗോപാലന്റെ ആവിർഭാവത്തെ കുറിച്ച് മാധവേന്ദ്രപുരി ജഗന്നാഥ സേവകരോടും അവിടെ സന്നിധരായിരുന്ന എല്ലാ മഹാഭക്തരോടും പറഞ്ഞു. ഗോപാലൻ ചന്ദനം ആവശ്യപ്പെട്ടു എന്നറിഞ്ഞ് ജഗന്നാഥപുരിയിലെ ഭക്തന്മാർ ആനന്ദപൂർവ്വം അത് ശേഖരിക്കാനുള്ള ഉദ്യമത്തിൽ മുഴുവൻ. സർക്കാർ ഉദ്യോഗസ്ഥരുമായി പരിചയമുണ്ടായിരുന്നവർ അവരെ കണ്ടുമുട്ടുകയും കർപ്പൂരത്തിനും ചന്ദനത്തിനും വേണ്ടി അപേക്ഷിക്കുകയും അവ ശേഖരിക്കുകയും ചെയ്തു. അപ്പൊ അതൊക്കെ സർക്കാരിന്റെ നിയന്ത്രണത്തിന് കീഴിലാണ് അല്ലെ. അപ്പൊ അവരോട് ആവശ്യപ്പെടുകയുണ്ടായി. ചന്ദനത്തടി വഹിച്ചു കൊണ്ടുപോകുവാൻ മാധവേന്ദ്രപുരിക്ക് ഒരു ബ്രാഹ്മണനെയും ഒരു വൃത്തിനെയും നൽകപ്പെട്ടു. അദ്ദേഹത്തിന് ആവശ്യമായുള്ള യാത്രാ ചെലവ് നൽകുകയുണ്ടായി. വഴിയിലുടനീളമുള്ള നികുതി പിരിവുകാരെ കടന്നു പോകുന്നതിന് സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്നും ആവശ്യമായ രേഖകൾ മാധവേന്ദ്രപുരിക്ക് നൽകപ്പെട്ടു. അദ്ദേഹം ഈ രേഖകൾ കൈവശം സൂക്ഷിച്ചു. ഈ വിധത്തിൽ മാധവേന്ദ്രപുരി ചന്ദനവുമായി വൃന്ദാവനത്തിലേക്ക് യാത്ര ആരംഭിക്കുകയും ഏതാനും ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും രമുണയിൽ എത്തിച്ചേരുകയും ചെയ്തു. അപ്പൊ അങ്ങനെ ജഗന്നാഥപുരിയിൽ നിന്ന് ചന്ദനമൊക്കെ ശേഖരിച്ചിട്ട് വീണ്ടും എവിടെ എത്തി? നേരത്തെ പാൽപായസം കിട്ടിയിട്ടുള്ള രമുണയിൽ തന്നെ വീണ്ടും തിരിച്ചെത്തുകയുണ്ടായി. വൃന്ദാവനത്തിൽ പോകുന്ന വഴിയിൽ ഗോപിനാഥ ക്ഷേത്രത്തിലെത്തിയ മാധവേന്ദ്രപുരി ഭഗവത് ചരണങ്ങളിൽ അനവധി നമസ്കാരങ്ങൾ അർപ്പിച്ചു. പ്രേമാവേശത്തിൽ അദ്ദേഹം വിരാമമില്ലാതെ നൃത്തമാടാനും പാടാനും തുടങ്ങി. ഇപ്പൊ വേഗത്തിൽ തീർക്കാം, ഒരു 10 മിനിറ്റ് കൊണ്ട് വേഗം തീർക്കാം കേട്ടോ. ഞാൻ അതുകൊണ്ടാണ് ശ്ലോകങ്ങൾ എടുക്കാതെ വെറും വിവർത്തനം മാത്രം വായിച്ചു പോകുന്നത്. ഓക്കെ, ബ്രേക്ക് ചെയ്യുന്നവരൊക്കെ ചെയ്തോളൂ, കുഴപ്പമില്ല കേട്ടോ. 9 മണിയായി. ഓക്കെ, രാവിലെ വിശന്നിട്ട് നിൽക്കുന്നവർ അതിന്റെ ഭാവം കൂടി എനിക്ക് ചെയ്തു. ഓക്കെ, മാധവേന്ദ്രപുരിയെ വീണ്ടും കണ്ട ഗോപിനാഥന്റെ പൂജാരി അദ്ദേഹത്തിന് എല്ലാ ആദരങ്ങളും അർപ്പിക്കുകയും പാൽപായസ പ്രസാദം അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. വീണ്ടും ഇവിടെ വന്നപ്പോഴേ പ്രസാദം കിട്ടിയല്ലേ. നേരത്തെ ചോദിക്കാൻ മടിച്ചിട്ടൊന്നും കിട്ടിയില്ല അല്ലെ, ചോദിക്കാതെ തന്നെ പോവുകയുണ്ടായി. അവിടുന്ന് ആരോടും ഒന്നും ചോദിക്കാറില്ല, ഭഗവാൻ എടുത്തു വെച്ചു. ഇപ്പം തിരിച്ചു വന്നപ്പോഴേ പൂജാരി മാറിന് കൊടുത്തു അല്ലെ. ഭഗവാൻ നേരിട്ട് കൊടുത്തിട്ടുള്ള ഭക്തനാ, അപ്പോ കൂടുതൽ പരിഗണനയോടെ അദ്ദേഹത്തിന് നൽകുകയുണ്ടായി. മാധവേന്ദ്രപുരി ആ രാത്രി ക്ഷേത്രത്തിൽ വിശ്രമിച്ചു. രാത്രിയുടെ അന്ത്യത്തിൽ അദ്ദേഹം മറ്റൊരു സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ ഗോപാലൻ മാധവേന്ദ്രപുരിയോട് പറഞ്ഞു, ചന്ദനവും കർപ്പൂരവും മുഴുവൻ എനിക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഈ ചന്ദനവും കർപ്പൂരം ചേർത്ത് അരച്ച് അവ തീരുന്നത് വരെ നിത്യവും ഗോപിനാഥന്റെ തിരുനേവനിയിൽ ലേപനം ചെയ്യും. നേരത്തെ ഗോവർദ്ധനത്തിലുള്ള ഗോപാലൻ പറഞ്ഞിട്ടാണ് ഇവിടെ മലയ ചന്ദനം ശേഖരിക്കാനായിട്ട് ജഗന്നാഥപുരിയിൽ വന്നിട്ടുള്ളത് അല്ലെ. ഇപ്പം തിരിച്ച് ചന്ദനമൊക്കെ എടുത്തിട്ട് വൃന്ദാവനത്തിലേക്ക് പോകുമ്പോഴും കുറച്ച് വഴിയിലെത്തിയപ്പോൾ എന്താ പറയുന്നത്? ആ രമുണയിലെത്തിയപ്പോൾ പറയുന്നു, എനിക്കിപ്പോഴ് ചന്ദനവും കർപ്പൂരമൊക്കെ ലഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് അവ എന്താ വേണ്ടത്? രമുണയിലുള്ള ക്ഷീരശ്വര ഗോപിനാഥൻ നേരത്തെ പാൽപായസം കട്ട് നൽകിയിട്ടുള്ള ആ ഗോപിനാഥന്റെ മേനിയിൽ പുരട്ടാനായിട്ട് പറയുന്നു. ഗോപിനാഥനും ഞാനും തമ്മിൽ വ്യത്യാസമില്ല. അതിനാൽ ഗോപിനാഥന്റെ തിരുവുടലിൽ ചന്ദനം പൂശിയാൽ അത് എന്റെ ഉടലിൽ പുരട്ടുന്നതിന് സമമാകുന്നു. ഇപ്രകാരം എന്റെ താമസം. അപ്പൊ എന്താ പറയുന്നത്? ഇവിടെ
രമുണയിലുള്ള ഗോപിനാഥന്റെ വിഗ്രഹത്തിൽ ചന്ദനം പൂശിയാല് ഗോവർദ്ധനത്തിന്റെ മുകളിലുള്ള ഗോപാലന്റെ മേനിയിൽ തണുപ്പ് കിട്ടും. അപ്പൊ അത് വ്യത്യസ്തമല്ല, ഞാൻ ഒന്ന് തന്നെയാണ്, ഗോപിനാഥനും ഗോപാലും ഒന്ന് തന്നെയാണ്. അതിന് ഭാവാർത്ഥം ശിവപ്രഭുപാദർ പറയുന്നു, രമുണയിൽ നിന്നും വളരെ ദൂരെയുള്ള വൃന്ദാവനത്തിലാണ് ഗോപാലൻ സ്ഥിതി ചെയ്യുന്നത്. അക്കാലത്ത് ചിലപ്പോൾ മുസ്ലിങ്ങൾ ഭരിക്കുന്ന പ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കേണ്ടി വരുമായിരുന്നു. അങ്ങനെ വരുമ്പോൾ അവർ ചിലപ്പോൾ യാത്രക്കാർക്ക് വിഘ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ടായിരുന്നു. തന്റെ ഭക്തന്റെ പ്രയാസം പരിഗണിച്ച ഗോപാലൻ തന്റെ ശരീരത്തിൽ നിന്നും അനന്യമായ ഗോപിനാഥന്റെ തിരുവുടലിൽ ചന്ദനക്കുഴമ്പ് പുരട്ടാൻ മാധവേന്ദ്രപുരിയോട് ആജ്ഞാപിച്ചു. ഭഗവാൻ മാധവേന്ദ്രപുരി ജീവിതത്തിൽ കുഴപ്പങ്ങളിൽ നിന്നും അസൗകര്യങ്ങളിൽ നിന്നും മോചിപ്പിച്ചു. പ്രഭുപാദർ പറയുന്നത് വനത്തിലൂടെയൊക്കെ വരുന്ന അവസരങ്ങളുടെ അല്ലെ, അങ്ങനെയുള്ള കൊള്ളക്കാരും മറ്റുള്ളവരും മാധവേന്ദ്രപുരിയെ ആക്രമിക്കുകയും ആ ചന്ദനമൊക്കെ എടുത്തുകൊണ്ട് പോവുകയൊക്കെ ചെയ്യും അല്ലെ. അപ്പൊ അങ്ങനെയുള്ള അപകടങ്ങളൊക്കെ ഒഴിവാക്കാനും തന്റെ ഭക്തനെ സംരക്ഷിക്കുവാനും എന്തായി, നീ അവിടെ ഗോപിനാഥനെ പുരട്ടിയാൽ എനിക്ക് ഗോപാലന് കിട്ടുമെന്ന് ഭഗവാൻ പറഞ്ഞു. എന്റെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കുവാൻ മടിക്കണ്ട, എന്നിൽ വിശ്വാസം ഉറപ്പിച്ചുകൊണ്ട് വേണ്ടത് ചെയ്യുക. ഈ നിർദ്ദേശങ്ങൾ നൽകിയതിനു ശേഷം ഗോപാലന് അപ്രത്യക്ഷനാവുകയും മാധവേന്ദ്രപുരി ഉണരുകയും ചെയ്തു. അദ്ദേഹം ഉടനെ ഗോപിനാഥന്റെ എല്ലാ സേവകരെയും വിളിച്ചു. അവരെല്ലാം അദ്ദേഹത്തിന് മുന്നിൽ ആഗതനായി. മാധവേന്ദ്രപുരി പറഞ്ഞു, ഞാൻ വൃന്ദാവനത്തിലെ ഗോപാലിന് വേണ്ടി കൊണ്ടുവന്ന ഈ കർപ്പൂരവും ചന്ദനവും ഗോപിനാഥന് നിത്യവും ലേപനം ചെയ്യണമെന്ന ഭഗവാന്റെ ആജ്ഞയുണ്ട്. ഗോപിനാഥന്റെ തിരുമേനിയിൽ ചന്ദനം പൂശിയാൽ ഗോപാലന് കുളിർമ ലഭിക്കും. അത് അവിടുന്ന് സർവ്വസ്വതന്ത്രനാണ്, അവിടുത്തെ ആജ്ഞ സർവശക്തമാണ്. വേനൽക്കാലത്ത് ഗോപിനാഥന്റെ തിരുമേനിയിൽ ചന്ദന പൂഷണമെന്ന് കേട്ട അവിടുത്തെ സേവകർ അത്യന്തം സന്തുഷ്ടനായി. മാധവേന്ദ്രപുരി പറഞ്ഞു, ഈ രണ്ട് സഹായികൾ പതിവായി ചന്ദനം വരയ്ക്കുകയും നിങ്ങൾ സഹായത്തിന് രണ്ടുപേരെ കൂടി കണ്ടെത്തണം, അവരുടെ വേതനം ഞാൻ നൽകിക്കൊള്ളാം എന്ന് പറഞ്ഞു. ഈ വിധത്തിൽ ഗോപിനാഥന് എല്ലാ ദിവസവും ചന്ദനക്കുഴമ്പ് നൽകപ്പെട്ടു. അവിടുത്തെ സേവകർ ഇതിൽ ആനന്ദചിത്തരായി. ഇങ്ങനെ ചന്ദനം തീരുന്നത് വരെ ഗോപിനാഥന് ലേപനം ചെയ്യപ്പെട്ടു. മാധവേന്ദ്രപുരി ആ സമയം മുഴുവൻ അവിടെ താമസിച്ചു. വേനൽക്കാലത്തിന്റെ അന്ത്യത്തിൽ വീണ്ടും ജഗന്നാഥപുരിയിലേക്ക് പോയ മാധവേന്ദ്രപുരി ചാതുർമാസക്കാലം മുഴുവൻ ആനന്ദപുരി അവിടെ വസിച്ചു. അപ്രകാരം ശ്രീ ചൈതന്യ മഹാപ്രഭു മാധവേന്ദ്രപുരിയുടെ അമൃതചരിതം ഭക്തന്മാരെ കേൾപ്പിക്കുകയും ആ ലീലകളെ സ്വയം ആസ്വദിക്കുകയും ചെയ്തു. മാധവേന്ദ്രപുരിയെ പോലെ ഭാഗ്യവാനായ മറ്റാരെങ്കിലും ഈ ലോകത്തിലുണ്ടോ എന്ന് വിലയിരുത്താൻ ശ്രീ ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭുവിനോട് പറഞ്ഞു. പ്രഭു കഹെ നിത്യാനന്ദ കഹെ വിചാര പൂരി സമ ഭാഗ്യവാൻ ജഗതേ നഹി ആരാ ദുഗ്ധദാന ചലെ കൃഷ്ണ യാന്റെ കദീല പീന ബാരെ സ്വപ്നയാസി യാന്റെ ആജ്ഞ കൈല. ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, പാൽ നൽകാനായി കൃഷ്ണൻ മാധവേന്ദ്രപുരിക്ക് ദർശനം നൽകി. അവിടുന്ന് 3 തവണ സ്വപ്നത്തിൽ മാധവേന്ദ്രപുരിക്ക് ആജ്ഞ നൽകി. എത്ര ഭാഗ്യവാനാണ് അദ്ദേഹം. ഭഗവാൻ ഒരിക്കൽ നേരിട്ട് വന്നിട്ട് പാല് നൽകിയിട്ടുണ്ടായി അല്ലെ. പിന്നീട് സ്വപ്നത്തിൽ വന്നിട്ട് ഗോവർദ്ധനത്തിന്റെ അടിയിൽ കുറ്റിക്കാട്ടിൽ നിന്നും എടുക്കാനായിട്ട് പറയുകയുണ്ടായി. പിന്നീട് സ്വപ്നത്തിൽ വന്നിട്ട് പറഞ്ഞു, ഈ ഗോപാലിന് ചന്ദനക്കുഴമ്പ് വേണം, മലയചന്ദനം ശേഖരിച്ചിട്ട് വരാനായിട്ട്. പിന്നീട് ഇതൊക്കെ ശേഖരിച്ചു വരുമ്പോഴെന്താണ്, അവിടെ നിന്നും സ്വപ്നത്തിൽ വന്നിട്ട് വീണ്ടും പറഞ്ഞു, ഗോപാലിന് വേണ്ട, ഇവിടെയുള്ള രമുണയുള്ള ഗോപിനാഥനെ പുരട്ടിയാലേ വൃന്ദാവനത്തിലുള്ള ഗോവർദ്ധനത്തിലുള്ള ഗോപാലൻ തണുപ്പ് ലഭിക്കുന്നത്. ഇത്രയും ഭാഗ്യവാനായിട്ട് ആരാണ് ഉള്ളതെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു ആരാണ്? സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്, ഗോപാലൻ തന്നെയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചത്. മാധവേന്ദ്രപുരിയുടെ പ്രേമഭക്തിക്ക് വശംവദനായ ശ്രീകൃഷ്ണ ഭഗവാൻ ഗോപാല വിഗ്രഹത്തിൽ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തിന്റെ സേവനം സ്വീകരിക്കുകയും ലോകത്തെ ഉദ്ധരിക്കുകയും ചെയ്തു. മാധവേന്ദ്രപുരിക്ക് വേണ്ടിയിട്ട് ഭഗവാൻ ഗോപിനാഥൻ ക്ഷീരം മോഷ്ടിക്കിയാൽ അപ്രകാരം അവിടുന്ന് ക്ഷീരചോരൻ എന്ന നാമധേയത്തിൽ പ്രശസ്തനായി. യാൻഡി ഗോപിനാഥ ക്ഷീരകൈല ചൂരി അതേവ നാമഹൈല ക്ഷീരചോരകരി. ജഗന്നാഥപുരിയിലൊക്കെ പോയിട്ടുള്ളവര് അവിടെയുള്ള ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കുമ്പോൾ ഈ ക്ഷേത്രത്തിലും ഇവിടെയുള്ള ക്ഷീരചോര ഗോപിനാഥ്. അതുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത്. ഗോപിനാഥനായിരുന്നു, രാധാ ഗോപിനാഥനാണ്. എന്നാലേ പാൽപായസം മോഷ്ടിച്ച് മാധവേന്ദ്ര വിരിക്ക് വെച്ചത് മുതൽ ക്ഷീരചോര ഗോപിനാഥ്. മാധവേന്ദ്രപുരി ഗോപിനാഥന്റെ തിരുവുടലിൽ ചന്ദനം ലേപനം ചെയ്യുകയും ആ വിധത്തിൽ അദ്ദേഹം ഭഗവത് പ്രേമത്തിൽ ആറാടുകയും ചെയ്തു. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഭരിച്ചിരുന്ന പ്രവിശ്യകളിൽ ചന്ദനവും കർപ്പൂരവും കൊണ്ട് സഞ്ചരിക്കുവാൻ വളരെയധികം അസൗകര്യങ്ങൾ ഉണ്ടായിരുന്നു. ഇതുമൂലം മാധവേന്ദ്രപുരിക്ക് പ്രയാസം ഉണ്ടായേക്കുമായിരുന്നു ഗോപാലൻ ഇത് അറിഞ്ഞിരുന്നു. ഭഗവാൻ ദയാമയനും ഭക്തവത്സനുമാണ്. അതുകൊണ്ട് ഗോപിനാഥന്റെ മേനിയിൽ ചന്ദനം ലേപനം ചെയ്യപ്പെട്ടപ്പോൾ മാധവേന്ദ്രപുരിയുടെ ശ്രമം സഫലമായി. മാധവേന്ദ്രപുരിയുടെ തീവ്രമായ ഭഗവത് പ്രേമത്തെ വിധി കൽപ്പിക്കുവാനായി മഹാപ്രഭു നിത്യാനന്ദ പ്രഭുവിന്റെ മുന്നിൽ വെച്ചു. ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, അദ്ദേഹത്തിന്റെ പ്രേമഭരിതമായ പ്രവൃത്തികളെല്ലാം അസാധാരണമാണ്. അദ്ദേഹത്തിന്റെ അലൗകികമായ പ്രേമത്തെക്കുറിച്ച് കേൾക്കുന്ന ഒരുവൻ തീർച്ചയായും അത്ഭുത സ്തബ്ധനാകും. ചൈതന്യ മഹാപ്രഭു തുടർന്ന് മാധവേന്ദ്രപുരി പരമ വിരക്തനും
മൗനിയും ഭൗതിക വിഷയങ്ങളിൽ ഉദാസീനമായിരുന്നു. ഭൗതിക കാര്യങ്ങളെ പറ്റി സംസാരിക്കുമെന്നുള്ള ഭയം മൂലം അദ്ദേഹം ആരോടും സംഘമില്ലാതെ സദാ ഏകനായി വസിച്ചു. ഗോപാലന്റെ അതീന്ദ്രിയമായ ആജ്ഞകൾ ലഭിച്ചപ്പോൾ ഈ മഹത് വ്യക്തി ചന്ദനം ശേഖരിക്കുന്നതിനായി ആയിരക്കണക്കിന് മൈലുകൾ സഞ്ചരിക്കുകയും ചന്ദനത്തിനായി യാചിക്കുകയും ചെയ്തു. വിശപ്പുണ്ടായിരുന്നിട്ടും അദ്ദേഹം ഭക്ഷണം യാചിച്ചില്ല. അതിവിരക്തനായ ഒരു വ്യക്തി ഗോപാലന്റെ താല്പര്യത്തിന് വേണ്ടി ചന്ദനം തടിച്ചു മുക്കുകയുണ്ടായി. സ്വന്തം സുഖങ്ങൾ പരിഗണിക്കാത്ത ഗോപാലന് ലേപനം ചെയ്യുന്നതിന് വേണ്ടി ഒരു മൗണ്ട് ഏകദേശം 82 പൗണ്ട് ചന്ദനവും 20 തോല ഏകദേശം 8 ഔൺസോളം കർപ്പൂരവും അദ്ദേഹം ചുമന്നു. ഈ ആനന്ദം അദ്ദേഹത്തിന് പര്യാപ്തമായിരുന്നു. ഒഡീഷ പ്രവിശ്യയിൽ നിന്നും ചന്ദനത്തടി പുറത്തേക്ക് കൊണ്ടുപോകുന്നതിന് നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നതിനാൽ ചുങ്കപ്പിരിവുകാർ ചന്ദനശേഖരം കണ്ടുകെട്ടി. പക്ഷെ മാധവേന്ദ്രപുരി സർക്കാരിന്റെ ഉത്തരവ് കടലാസുകൾ കാണിച്ച് പ്രയാസം കൂടാതെ രക്ഷപ്പെട്ടു. എണ്ണമറ്റ കാവൽക്കാർ റോന്തു ചുറ്റിയിരുന്ന മുസ്ലിം പ്രവിശ്യകളിലൂടെ വൃന്ദാവനത്തിലേക്കുള്ള ദീർഘയാത്രയിൽ പോലും മാധവേന്ദ്രപുരി ഒട്ടും ഉത്കണ്ഠപ്പെട്ടിരുന്നില്ല. മാധവേന്ദ്രപുരിയുടെ പക്കൽ നികുതിയായി നൽകാൻ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ചുങ്കവരിക്കാരെ കടന്നു പോകാൻ അദ്ദേഹം തെല്ലും ഭയപ്പെട്ടില്ല. ഗോപാലിന് വേണ്ടി വൃന്ദാവനത്തിലേക്ക് ചന്ദനമരം വഹിക്കുക മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ഉത്സാഹോർജം. തീവ്രമായ ഭഗവത് പ്രേമത്തിന്റെ സ്വഭാവം ഇതാണ്. സ്വന്തം അസൗകര്യങ്ങളോ തടസ്സങ്ങളോ തീവ്രഭക്തൻ പരിഗണിക്കില്ല. ഏത് പരിതസ്ഥിതിയിലും അയാൾ ഭഗവത് സേവന തൽപരനാണ്. മാധവേന്ദ്രപുരിയുടെ ഗാഠമായ കൃഷ്ണപ്രേമം ലോകത്തിനു മുന്നിൽ കാണിക്കാൻ ഭഗവാൻ ഗോപാലൻ ഇച്ഛിച്ചു. അതുകൊണ്ട് നീലാചലത്തിൽ പോയി ചന്ദനവും കർപ്പൂരവും കൊണ്ടുവരാൻ അവിടുത്തെ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. അദ്ദേഹം ആ ചന്ദനത്തിന്റെ ചുമട് രമണിയിൽ എത്തിച്ചത് വളരെ പ്രയാസപ്പെട്ടിരുന്നു. അദ്ദേഹം ആനന്ദചിത്തനായിരുന്നു. പ്രയാസങ്ങളൊന്നും തന്നെ പരിഗണിച്ചു. നമ്മൾ പോകുന്ന പോലെ ട്രെയിനിനും ഫ്ലൈറ്റിനൊന്നും എല്ലാം പോയിട്ടുണ്ടായിരുന്നു അല്ലെ. കാൽനടയായിട്ടാണ് വൃന്ദാവനത്തിൽ നിന്ന് ജഗന്നാഥപുരിയിലേക്ക് പോകുന്നുണ്ടായിരുന്നത്. മാധവേന്ദ്രപുരിയുടെ ഗാഠമായ ഭഗവത് പ്രേമം പരീക്ഷിക്കുവാനായി നീലാചലത്തിൽ നിന്നും ചന്ദനം കൊണ്ടുവരാൻ പരമപുരുഷനായ ഗോപാലൻ അദ്ദേഹത്തോട് ആജ്ഞാപിച്ചു. അദ്ദേഹം ഭഗവാന്റെ ഈ പരീക്ഷ ജയിച്ചപ്പോൾ അവിടുന്ന് അദ്ദേഹത്തോട് വളരെയധികം കാരുണ്യമായി. ഏയ് ഭക്തി ഭക്ത പ്രിയ കൃഷ്ണ വ്യവഹാര ബുദ്ധിദൈവമാസപര നാഹി അധികാര. ഭക്തനും ഭക്തന്റെ പ്രേമവാചനമായ ശ്രീകൃഷ്ണനും തമ്മിലുള്ള പ്രേമഭരിത സേവനത്തിൽ പ്രകടമാകുന്ന ഇത്തരം വ്യവഹാരം അതീന്ദ്രിയമാണ്. സാധാരണ മനുഷ്യർക്ക് ഇത് മനസ്സിലാക്കാൻ കഴിയില്ല. അവർക്ക് ഇത് ഉൾക്കൊള്ളാനുള്ള ശേഷിയില്ല. ഇത് പറഞ്ഞുകൊണ്ട് മഹാപ്രഭു മാധവേന്ദ്രപുരി രചിച്ച പ്രശസ്തമായ ശ്ലോകം വായിച്ചു. ആ ശ്ലോകം ചന്ദ്രനെ പോലെയാണ്. അത് ലോകത്തിൽ എല്ലായിടത്തും പ്രകാശം വരുത്തുന്നു. ഗഷിത ഗഷിതയച്ചേ മലയജസാര ഗന്ധപടേ തൈച്ചേയ. ഈ ശ്ലോകര വിചാര തുടർച്ചയായുള്ള ഘർഷണം മലയചന്ദനത്തിന്റെ സുഗന്ധം വർദ്ധിപ്പിക്കുന്നു. അതുപോലെ ഈ ശ്ലോകത്തിന്റെ തുടർച്ചയായ മനനം അതിന്റെ പ്രാധാന്യത്തെ കുറിച്ചുള്ള ഒരുവന്റെ ധാരണ വർദ്ധിപ്പിക്കും. രത്നഗണ മധ്യേച്ചേ കൗസ്തുഭമണി രസകാവ്യ മധ്യേ തൈച്ചേ ഈ ശ്ലോകഗണി. അമൂല്യരത്നങ്ങളിൽ ഏറ്റവും മൂല്യമുള്ളതാണ് കൗസ്തുഭമണി. അതുപോലെ ഭക്തിയുത സേവനത്തിന്റെ രസങ്ങൾ പ്രതിപാദിക്കുന്ന കാവ്യങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായി ഈ ശ്ലോകം കരുതപ്പെടുന്നു. വാസ്തവത്തിൽ ഈ ശ്ലോകം ശ്രീമതി രാധാറാണി പറയപ്പെട്ടതാണ്. രാധാറാണിന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് അത് മാധവേന്ദ്രപുരിയുടെ വാക്കുകളിലൂടെ പ്രത്യക്ഷപ്പെട്ടത്. ഈ ശ്ലോകത്തിന്റെ യഥാർത്ഥ സാഹിത്യം രചിക്കുവാൻ ഗൗരചന്ദ്രന് മാത്രമേ സാധിച്ചിട്ടുള്ളൂ. അത് മനസ്സിലാക്കാൻ നാലാമതൊരാൾക്ക് സാധിക്കില്ല. ശ്രീമതി രാധാറാണിക്കും മാധവേന്ദ്രപുരിക്കും ചൈതന്യ മഹാപ്രഭുവിന് മാത്രമേ ഈ ശ്ലോകത്തിന്റെ ഭാവാർത്ഥം പൂർണ്ണമായി മനസ്സിലാക്കാനും കഴിയുള്ളൂ. മാധവേന്ദ്രപുരി തന്റെ അന്ത്യകാലത്തിൽ ഈ ശ്ലോകം വീണ്ടും ചൊല്ലി. അപ്രകാരം ഈ ശ്ലോകം ഉരുവിട്ടുകൊണ്ട് അദ്ദേഹം ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം നേടി. But actually, nobody has except the Lord. Therefore, Prabhupada Maharaj is my Lord, person neglected by you. Just like a boat in the ocean has a protection. Just like father, mother, a child cannot be. Just like a physician. Not that the boat. It's not the father, mother, not the protection. We are not the protection order. God allows us. Or at heart of the heart is ഷെയർ ചെയ്യാനായിട്ട് ശ്രീമതി രാധാറാണി ഭഗവാനെ കാണാനായിട്ട് ആഗ്രഹിച്ചു. ഞാൻ ചൊല്ലാം. അതിന്റെ കൂടെ അത് കഴിഞ്ഞിട്ട് എല്ലാവരും ചൊല്ലിക്കൊള്ളു. ഐ ദീനദയാർത്തനാഥ ഹേ, ഐ ദീനദയാർത്തനാഥ ഹേ,
മധുരാനാദ കലാവലോക്യസ്യ മധുരാനാദ കഥാവലോക്യസേ മധുരലോകകഥാവസ്യ ഹൃദയം തത് അലോകകാതരം ഹൃദയം തത് അലോകകാതരം അലോകാതരം ദൈതഭ്രാമ്യതി കിം കരോമ്യഹം. എല്ലാരും ക്ഷീണിച്ച് പ്രസാദം കഴിക്കുന്നവർക്ക് കഴിച്ചോളൂ, കുഴപ്പമില്ല കേട്ടോ. ഭഗവാൻ പ്രസാദം ഭക്തന് കൊടുത്ത കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. ഭാഗവതം കേട്ടോണ്ട് പ്രസാദം കഴിക്കാൻ കുഴപ്പമില്ല. ഇന്നത്തെ ദിവസം അങ്ങനെ ചെയ്യാം, ഏകാദശി ബ്രേക്കിംഗ് ആയതുകൊണ്ട് കഴിച്ചോളൂ കേട്ടോ. ഓക്കെ, അപ്പൊ ഈ ശ്ലോകമാണ് അവസാനമായിട്ട് മാധവേന്ദ്രപുരി ചൊല്ലിയതെന്ന് പറയുന്നത്. ഐ ദീനദയാർത്തനാഥ ഹേ മധുരാനാഥ കഥാവലോക്യസി ഹൃദയം തത് അലോകകാതരം ദൈതഭ്രാമ്യതി കിം കരോമ്യഹം. അല്ലയോ ദീനദയാലുവായ നാഥ, മധുരാനാഥ, എന്നാണ് അങ്ങയെ വീണ്ടും ദർശിക്കുവാൻ എനിക്ക് സാധിക്കുമോ? അങ്ങയെ കാണാത്തത് മൂലം വിശുദ്ധമായ എന്റെ ഹൃദയത്തിന് സ്ഥിരതയില്ലാതായിരിക്കുന്നു. ഓ പ്രിയനെ, ഇപ്പോൾ ഞാൻ എന്താണ് ചെയ്യുക? ശ്രീമതി രാധാറാണി വൃന്ദാവനത്തിൽ നിന്നും കൃഷ്ണൻ മധുരയിലേക്ക് പോയപ്പോൾ ചൊല്ലുന്ന ആ വരികളാണിത്. ഇത് മറ്റാർക്കും ഇതിന്റെ അർത്ഥം അറിയില്ല എന്ന് പറയുന്നത് ശ്രീ ചൈതന്യ മഹാപ്രഭു മാധവേന്ദ്രപുരി രാധാറാണിക്ക് മാത്രമേ അറിയൂ. അപ്പൊ അതേ ശ്ലോകം ഇവിടെ മാധവേന്ദ്രപുരി അവസാന സമയത്ത് ചൊല്ലുക. അപ്പൊ ഭഗവാനിൽ നിന്നും വേർപെട്ട് നിൽക്കുന്ന ആ ഒരു വിരഹത്തില് ഉള്ള ഒരവസ്ഥയിലാണ് അല്ലെ. നമ്മളൊക്കെ ഭഗവാനിൽ നിന്ന് വേർപെട്ട് തന്നെ, നമ്മളൊക്കെ ഭഗവാന്റെ കൂടെയായിരുന്നു. നമ്മൾ അങ്ങനെയാണ് ശരി. നമ്മൾ എപ്പോഴാണ് ഈ ഭഗവാനെ കാണുകയും ഭഗവാന്റെ അടുത്ത് എത്തിക്കുകയും ചെയ്യുക, എപ്പോഴാണ് അതിന് സാഹചര്യങ്ങളുണ്ടോ ഭഗവാനെ വേഗം തന്നെ അങ്ങനെ കാണാനായിട്ട് സാധിക്കുക, അങ്ങനെ എത്താനായിട്ട് സാധിക്കുന്നത്. ശ്ലോക പഠിതേ പ്രഭു ഹൈല മൂർച്ഛിതേ പ്രേമതേ വിവശഹായ പഠില ഭൂമിതേ. ഈ ശ്ലോകം ഉച്ചരിച്ച ശ്രീ ചൈതന്യ മഹാപ്രഭു ബോധശൂന്യനായി നിലത്ത് വീണു. അവിടുന്ന് പ്രേമാതിരേകത്താൽ മാധവേന്ദ്ര ചൊല്ലിയിട്ടുള്ള ശ്ലോകം ശ്രീ ചൈതന്യ മഹാപ്രഭു ചൊല്ലുകയുണ്ടായി. ഉടനെ തന്നെ പ്രേമാവേശത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു അവിടെ വീട്ടിലുണ്ടായി. ശ്രീ ചൈതന്യ മഹാപ്രഭു പ്രേമമൂർച്ചയിൽ നിലംപതിച്ചപ്പോൾ നിത്യാനന്ദ പ്രഭു പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് തന്റെ മടിയിൽ കിടത്തി വിലപിച്ചുകൊണ്ട് അവിടുന്ന് വീണ്ടും എഴുന്നേറ്റ് പ്രേമ ഉന്മാദം പ്രകടിപ്പിച്ചുകൊണ്ടും ഹുങ്കാര ശബ്ദങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ടും മഹാപ്രഭു ഓടി നടന്നു. അവിടെ ചിലപ്പോൾ ചിരിക്കുകയും ചിലപ്പോൾ കരയുകയും മറ്റു ചിലപ്പോൾ നൃത്തം പാടുകയും ചെയ്തു. മഹാപ്രഭുവിന്റെ ശ്ലോകം പൂർണ്ണമായി ചൊല്ലാൻ കഴിഞ്ഞില്ല. ഐ ദീന ഐ ദീന എന്ന് ആവർത്തിച്ച് പറയുക മാത്രം ചെയ്തു. അപ്രകാരം അവിടുത്തെ ശബ്ദം പുറത്തു വന്നില്ല. മാത്രമല്ല മഹാപ്രഭുവിന്റെ കണ്ണുകളിൽ അശ്രുധാര പ്രവഹിക്കുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു ആരാണ് ഇവിടെ? രാധാറാണി അല്ലെ. കൃഷ്ണനെ പ്രീതിയിരിക്കുന്ന രാധാറാണിയുടെ ആ ഭാവത്തിലാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിടെ വന്നിട്ടുള്ളത് അല്ലെ. ജഗന്നാഥ ഭഗവാൻ ആരാണ്? കൃഷ്ണൻ തന്നെയാണ് അല്ലെ. അപ്പൊ ഇവിടെ ഐ ദീന ഐ ദീന ആ ശ്ലോകത്തിന്റെ ആദ്യത്തെ വരികൾ പറഞ്ഞുകൊണ്ട് പിന്നീടുള്ള വാക്കുകൾ പറയാനായിട്ട് സാധിച്ചില്ല എന്ന് പറയും. വിറയൽ, വിയർപ്പ്, ആഹ്ലാദ, അശ്രു, സ്തംഭനം, ശരീരകാന്തി മങ്ങൽ, നിരാശ, വിഷാദം, വിസ്മൃതി, ഗർവം, സന്തോഷം, വിനയം എന്നിവയെല്ലാം ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ശരീരത്തിൽ ദൃശ്യമായി. ഈ ശ്ലോകം മഹാപ്രഭുവിൽ നിന്നും പ്രേമനിർവൃതിയുടെ കവാടം തുറക്കുകയും അങ്ങനെ മഹാപ്രഭു പ്രേമഹർഷത്തിൽ നൃത്തമാടുന്നത് ഗോപിനാഥന്റെ സേവകർ കാണുകയും ചെയ്തു. ജനങ്ങൾ ചുറ്റും കൂടിയപ്പോൾ മഹാപ്രഭുവിന് ബാഹ്യബോധം കൈവന്നു. അതേസമയം ഭഗവാന്റെ നിവേദ്യം കഴിഞ്ഞ് ആരതി തുടങ്ങി. വിഗ്രഹങ്ങളെ വിശ്രമത്തിനായി ശയിപ്പിച്ച ശേഷം ക്ഷേത്രത്തിന് പുറത്തു വന്ന പൂജാരി 12 കലം പാൽപായസം ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് നൽകി. ഗോപിനാഥന്റെ പ്രസാദമായ പാൽപായസം കണ്ടപ്പോൾ മഹാപ്രഭുവിന് വർദ്ധിച്ച ആനന്ദം അനുഭവപ്പെട്ടു. ഭക്തന്മാർക്ക് നൽകുന്നതിനായി അവിടുന്ന് അവയിൽ 5 സ്വീകരിച്ചു. ശേഷിച്ച 7 കലം പായസം മഹാപ്രഭു പൂജാരിക്ക് തന്നെ നൽകി. പിന്നീട് ആ 5 കലം പായസം അവിടുന്ന് ഭക്തർക്കെല്ലാം വിതരണം ചെയ്യുകയും അവർ ആ പ്രസാദം സ്വീകരിക്കുകയും. ശ്രീ ചൈതന്യ മഹാപ്രഭുവും ഗോപിനാഥനും ഒന്നു തന്നെ ആയിരുന്നതിനാൽ അവിടുന്ന് നേരത്തെ തന്നെ ആ കലങ്ങളിലെ പായസം രുചിക്കുകയും ഭക്ഷിക്കുകയും ചെയ്തിരുന്നെങ്കിലും ഭക്തി സേവനം പ്രകടമാക്കുന്നതിന് മാത്രം ഭക്തരൂപത്തിലുള്ള അവിടുന്ന് വീണ്ടും പായസം ഭക്ഷിച്ചു. നേരത്തെ ഗോപിനാഥനായിട്ട് ഉള്ളുന്ന ആരെ കഴിച്ചിട്ടുള്ളത്? ഇതേ ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെയാണ് കഴിച്ചിട്ടുള്ളത് അല്ലെ. നേരത്തെ നമ്മൾ പഠിച്ചു ചൈതന്യ മഹാപ്രഭുവിന്റെ കുട്ടിക്കാലത്തൊക്കെ നിമായി പണ്ഡിതായിരിക്കുന്ന സമയത്ത് വീട്ടിൽ വന്നിട്ടുള്ള ബ്രാഹ്മണൻ ഓഫർ ചെയ്യുമ്പോൾ ചൈതന്യ മഹാപ്രഭുവിനെ റൂമിൽ പൂട്ടിയിട്ടിട്ടും ആ ഓഫർ ചെയ്തിട്ടുള്ള വിഭവങ്ങളൊക്കെ കഴിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ ഇത് ഭഗവാൻ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഭക്തന്മാരെ സന്തോഷിപ്പിക്കുവാനായി വീണ്ടും പുറത്തു വന്നിട്ട് ആ പ്രസാദം കഴിക്കുന്നത്. നേരത്തെ നിവേദ്യം കഴിച്ചു, എന്നാൽ പുറത്തു വന്നിട്ട് വീണ്ടും പ്രസാദം ഇപ്പോൾ കഴിക്കുകയുണ്ടായി എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഇത് എല്ലാവർക്കും ചൈതന്യ മഹാപ്രഭു വിതരണം ചെയ്യുക. അപ്പൊ നമുക്കും ഏകദേശം ബ്രേക്ക് ചെയ്യാനായിട്ട് ഈ പാൽപായസം കുടിക്കാം. ഓക്കെ. ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, ആ രാത്രി നാമസങ്കീർത്തനത്തിൽ മുഴുകി ക്ഷേത്രത്തിൽ ചെലവഴിച്ചു. പ്രഭാതത്തിൽ മംഗളാരതി ദർശിച്ചതിന് ശേഷം അവിടുന്ന് യാത്ര തിരിച്ചു. ഇപ്രകാരം ശ്രീ ചൈതന്യ മഹാപ്രഭു ഭക്തരോടൊപ്പം ഗോപാലന്റെയും ഗോപിനാഥന്റെയും മാധവേന്ദ്രപുരിയുടെയും അതീന്ദ്രിയ ഗുണങ്ങൾ സ്വമുഖത്ത് നിന്നും സ്വയം ആസ്വദിച്ചു. ഭഗവാൻ തന്നെ ഭഗവാനും ഭഗവാന്റെ ഭക്തന്മാരും തമ്മിലുള്ള ലീലകളെ കുറിച്ച് പറയുന്നതാണ് അല്ലെ. അത്രയും പ്രധാനപ്പെട്ടതാണ് ഈ അധ്യായം. കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറയുന്നതല്ല ഇത്. സാക്ഷാൽ ശ്രീ ചൈതന്യ മഹാപ്രഭു
ഗോപാലും മാധവേന്ദ്രപുരിയും തമ്മിലുള്ള ആ ലീലയെ കുറിച്ച് പറയുന്നത് അല്ലെ. ഗോപാലാരാണ്? സാക്ഷാത് ശ്രീ ചൈതന്യ മഹാപ്രഭു, കൃഷ്ണൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭു. അതേ ഭഗവാന്റെ തിരുമുഖത്ത് നിന്നുമാണ് ഈ കഥകൾ വരുന്നത് അല്ലെ. അപ്പോ ഈ ലീലകളെ കുറിച്ച് പറയുന്നത് അപ്പൊ അത്രയും പ്രധാനപ്പെട്ടതാണ്. ഏത ആഖ്യാനിക തെൻഹര മഹിമ പ്രഭുര ഭക്ത വാത്സല്യ ആര ഭക്ത പ്രേമത്തിന്. ഇപ്രകാരം ചൈതന്യ മഹാപ്രഭുവിന്റെ ഇരു മഹിമാനങ്ങളും അവിടുത്തെ ഭക്തവാത്സല്യവും ഭഗവത് പ്രേമത്തിന്റെ പരമാനന്ദസിനെയും ഞാൻ വിവരിച്ചു. ശ്രദ്ധയുക്ത ശുനയേ ജന ശ്രീകൃഷ്ണ ചരണേ സേ പായ പ്രേമധന. വിശ്വാസത്തോടും ഭക്തിയോടും കൂടി ഈ വർണ്ണന ശ്രമിക്കുന്ന ഒരുവന് ശ്രീകൃഷ്ണന്റെ ചരണാരവിന്ദങ്ങളിലുള്ള പ്രേമധനം ലഭിക്കുന്നു. ശ്രീരൂപ രഘുനാഥ പദേ ആരാശ ചൈതന്യ ചരിതാമൃത കാഹ്യ കൃഷ്ണദാസ. ശ്രീരൂപ രഘുനാഥ ഗോസ്വാമിമാരുടെ പദാരവിന്ദങ്ങളിൽ പ്രാർത്ഥിച്ചുകൊണ്ടും അവരുടെ കാരുണ്യം സദാ അഭിലഷിച്ചുകൊണ്ടും കൃഷ്ണദാസൻ എന്ന ഞാൻ അവരുടെ തൃച്ചേവടികൾ പിന്തുടർന്നുകൊണ്ട് ശ്രീ ചൈതന്യ ചരിതാമൃതം വർണ്ണിക്കുന്നു. ശ്രീ ചൈതന്യ ചരിതാമൃതം മധ്യയിലെ ശ്രീ മാധവേന്ദ്രപുരിയുടെ ഭക്തി സേവനം വർണ്ണിക്കുന്ന 4-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത ഭാവാർത്ഥം ഇപ്രകാരം സമ്പൂർണ്ണമാണ്. ശ്രീ ഗോപിനാഥ് की जय, श्री गोपाल की जय, श्री माधवेन्द्रपुरी की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, श्री चैतन्य चरितामृतम की जय, कृष्णदास कविराज गोस्वामी की जय. हरे कृष्ण. നമുക്ക് ആചാര്യന്റെ സ്ഥിതിയാണ് മാധവേന്ദ്രപുരിയുടെ മാധവേന്ദ്രപുരി തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോയിട്ടുള്ള ആ സുദിനമാണ് അല്ലെ. നമുക്ക് ഇന്നത്തെ ദിവസം അത് വായിക്കാൻ അല്പം കുറച്ച് സമയം കൂടുതൽ എടുത്തെങ്കിലും അത് അത്രയും കാരുണ്യം ലഭിക്കും. അന്നേ ദിവസം ആ തിഥിയിലെ ആ ആചാര്യനെ പറ്റിയിട്ട് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ, ആ ലീലകളെ കുറിച്ച് ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. അപ്പൊ നമുക്ക് എല്ലാവർക്കും നന്ദി. വംശകൽപതരൂപശ കൃപാ സിന്ധു ദേവജ പതിദാനം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമാനന്ദകൂടി വൈഷ്ണവൃന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്, ഗുരു മഹാരാജിക്ക് ജയ്, നിതായ പരബ്രഹ്മാനന്ദേ ഹരി. ഇവിടെ പറയുന്നത് ഇത് ആരൊക്കെ കേട്ടോ അവർക്കൊക്കെ കൃഷ്ണ ഭക്തിയിലേക്കും ഭഗവാന്റെ കാരുണ്യം ലഭിക്കും എന്ന് പറയുന്നു. ഇത് ഭഗവാൻ തന്നെ നേരിട്ട് പറഞ്ഞിട്ടുള്ള ലീലകളാണ് അല്ലെ. അപ്പൊ എല്ലാവർക്കും നന്ദി. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കൈയുർത്താം. വംശകൽപതരൂപശ കൃപാ സിന്ധു ദേവജ പതിദാനം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമാനന്ദകൂടി വൈഷ്ണവൃന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്, ഗുരു മഹാരാജിക്ക് ജയ്, നിതായ പരബ്രഹ്മാനന്ദേ.